ഹരേ കൃഷ്ണ. ഹരേ कृष्णा കൃഷ്ണ प्रणाम എല്ലാവർക്കും. माताजी। हरे हरे कृष्णा। कृष्णा എല്ലാവർക്കും ഹരേ കൃഷ്ണ. माताजी, हरे हरे कृष्णा कृष्णा, प्रणाम ഹരേ हरे കൃഷ്ണ कृष्णा എല്ലാവർക്കും. ഹരേ माताजी, കൃഷ്ണ. माताजी। ഹരേ കൃഷ്ണ. हरे कृष्णा। हरे ഹരേ कृष्णा माताजी, प्रणामम। हरे हरे कृष्णा कृष्णा। ഹരേ കൃഷ്ണ പ്രണാമം. हरे कृष्णा प्रणाम माताजी। ഹരേ കൃഷ്ണ എല്ലാവർക്കും कृष्णा പ്രണാമം. प्रणाम ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം. ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्ता राधाकान्त नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनन्तकोटि वैष्णववृन्द की जय, श्रील प्रभुपाद की जय. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ അധ്യായം 12 ഭക്തിയോഗം. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ കർമ്മയോഗം കഴിഞ്ഞു 6 അധ്യായങ്ങൾ. ഇപ്പോ മധ്യത്തിലുള്ള ഭക്തിയോഗം 7-12 വരെയുള്ള അധ്യായങ്ങളാണ് ഭക്തിയോഗം. അപ്പൊ ഇത് ഇന്ന് അവസാനത്തെ അധ്യായമാണ്, ഭക്തിയോഗത്തിലെ അവസാനത്തെ അധ്യായമാണ്. അപ്പൊ നമ്മൾ ഇന്നലെ എന്ത് നോക്കി? 11ാമത്തെ അധ്യായത്തിൽ നമ്മൾ നോക്കി വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ അർജുനന് വിഭൂതികൾ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിദൈവം എന്ന് പറയില്ലേ, സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ആ വിശ്വരൂപ ദർശനം ഭഗവാൻ കൊടുത്തു എന്നല്ലേ അർജുനന്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അത് കണ്ടപ്പോ അർജുനൻ എന്താണ്, ആകെ പേടിയായി. കാരണം വിശ്വരൂപം എന്ന് പറയുമ്പോൾ ഭഗവാൻ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. കാരണം ആ അനന്തമായി നിൽക്കണം. അതിന്റെ ആദ്യം എവിടെ, അന്ത്യം എവിടെ, മധ്യം എവിടെ, ഒന്നും മനസ്സിലാക്കാത്ത ഒരു അവസ്ഥയിലാണ് വിശ്വരൂപം നിൽക്കുന്നത്. അപ്പൊ വിശ്വരൂപ ദർശനം ഭഗവാൻ കൊടുത്തു. അത് എന്തിനാണ് ഭഗവാനെ ആ കാണണം എന്ന് അർജുനൻ ആവശ്യപ്പെട്ടത്? അത് അർജുനന് വേണ്ടിയിട്ടല്ലായിരുന്നു. അത് അർജുനൻ ആവശ്യപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. കാരണം സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ്, ഭഗവാനിലെ ആ വിശ്വാസം ഉളവാക്കി എടുക്കാനും. പിന്നെ കലിയുഗത്തില് നമുക്കറിയാം, വരുന്ന തലമുറകളിൽ എന്താണ്, ആൾക്കാർ എന്ത് പറയും? ഞാനൊരു അവതാര പുരുഷനാണെന്ന് അവര് അവകാശപ്പെടും. അതുകൊണ്ട് അവർക്കൊരു മാനദണ്ഡമാക്കി വെക്കാനാണ് ഇത് അർജുനൻ ആവശ്യപ്പെടുന്നത്, എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ. കാരണം ആരെക്കൊണ്ടും ഇത് സാധിക്കില്ല, ഇത് ഭഗവാന് മാത്രമാണ് ഈ വിശ്വരൂപ ദർശനം കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാനും കൂടിയാണ് അർജുനൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ സാധാരണ എന്താണ്, ഭക്തന്മാർക്ക് ഇതൊന്നും ആവശ്യമില്ല. ഭക്തന്മാർക്ക് എന്താണ് ഇഷ്ടം? ഭക്തന്മാർക്ക് കൂടുതലും ഭഗവാന്റെ ശ്യാമസുന്ദരമായ രൂപം കാണാനാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ അർജുനൻ കാണിക്കാൻ ആഗ്രഹിച്ചത്, ആവശ്യപ്പെട്ടതൊക്കെ നമുക്ക് വേണ്ടിയിട്ടായിരുന്നു, സാധാരണ മനുഷ്യന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കാനായിരുന്നു. അവസാനം ആ സഞ്ജയൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട്. എന്നിട്ട് സഞ്ജയൻ എന്താ പറയുന്നത്? ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. അതായത് ഈ വിശ്വരൂപം എങ്ങനെയുണ്ട്? ഒരു 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാല് ഉണ്ടാകുന്ന ആ പ്രഭാപൂരത്തെ പോലെയുണ്ട്. നമുക്ക് കാണാൻ പറ്റുമോ? അത് കാണാൻ പറ്റില്ല. അങ്ങനെയുള്ള ആ ഒരു അത്രയും ആ ഉപമ അങ്ങനെ കൊടുക്കുകയാണ്. അത്രയും പ്രകാശമാണ് ആ വിശ്വരൂപത്തിന്റെ ആ ദർശനം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ്. അവസാനം അർജുനൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത് വിശ്വരൂപം കാണുമ്പോൾ?
ആ വിശ്വരൂപം കാണുമ്പോ എന്താന്ന് വെച്ചാല് ആ ഭഗവാന്റെ എന്താ പറയാ വിരാട രൂപം എന്ന് പറയും. ആ ഭീകരമായിട്ടുള്ള ആ വായ്ക്കുള്ളില് എന്താണ് ആ ദുര്യോധനാദികളും അവരെ സഹായിക്കുന്ന ഭീഷ്മർ, ദ്രോണര്, കർണൻ, പിന്നെ എല്ലാ സൈനികന്മാരും, പിന്നെ പാണ്ഡവരുടെ അടുത്തുള്ള എല്ലാ സൈനികന്മാർ ഉൾപ്പെടെ പാണ്ഡവർ ഒഴികെ എല്ലാവരും എന്താണ് ചെയ്യുന്നത്, ഭഗവാന്റെ ആ ഭീകരമായ വായ്ക്കുള്ളിൽ അതിവേഗത്തിൽ ഉള്ളിൽ പോവുകയാണ്. എന്നിട്ട് ആ ദംശങ്ങൾക്കിടയിൽ, ഭഗവാന്റെ ആ പല്ലുകൾക്കിടയിൽ അവര് ചെന്ന് അവരുടെ ആ ശിരസ്സുകളൊക്കെ അറിഞ്ഞു പോവാണ്. ഇതൊക്കെ കാണുമ്പോൾ അർജുനന് വളരെയധികം പേടി. അപ്പൊ ആ ഭഗവാനോട് ആവശ്യപ്പെടാണ്, എന്താണ് ഈ രൂപം, ഭഗവാൻ ആരാണ്, അങ്ങ് ആരാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് പറഞ്ഞു തന്നാലോ, എനിക്ക് ദയവ് കാണിച്ചാലോ, കരുണ കാണിച്ചാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവസാനം ഭഗവാൻ പറയുന്നു, അർജുന നീ പേടിക്കണ്ട, നീ ശാന്തനാകൂ, സമാധാനം കൈവരിക്കൂ എന്നും പറഞ്ഞ് ഭഗവാൻ ആ ചതുർഭുജ രൂപത്തിൽ വന്നു. ആ ചതുർഭുജ രൂപത്തിൽ വന്നപ്പോൾ അർജുനന് വീണ്ടും സമാധാനം ഉണ്ടായില്ല. അവസാനം എന്താ പറയാ, ഭഗവാന്റെ സ്വരൂപത്തിൽ കാണാൻ ആഗ്രഹിച്ചു. അവസാനം ഭഗവാൻ സ്വരൂപമായ എന്താ പറയാ, സ്വരൂപം എന്താണ് ഭഗവാന്റെ, ആ രണ്ട് കൈകളോട് കൂടിയുള്ള ഭഗവാന്റെ ദ്വിഭുജാധാരിയായിട്ടുള്ള ശ്യാമസുന്ദര രൂപം കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് അർജുനന് സമാധാനം ഉണ്ടായത്. അപ്പൊ ഈ വിശ്വരൂപം, വിരാട രൂപം താൽക്കാലികമായിട്ടുള്ള രൂപമാണ് ഭഗവാന്റെ. കാരണം ഇത് ശാശ്വതമല്ല. നമ്മൾ പറഞ്ഞു ഭഗവാന്റെ എല്ലാ രൂപവിസ്തരങ്ങൾക്കും, അതായത് വിഷ്ണു രൂപങ്ങൾക്കും എല്ലാത്തിനും ഭഗവാന്റെ എന്തെല്ലാം അവതാരങ്ങൾ ഭഗവാൻ എടുത്തു, നരസിംഹാവതാരമായിക്കോട്ടെ, അത് പിന്നെന്താ വാമന, മത്സ്യ, കൂർമ്മ എന്നുള്ള എല്ലാ അവതാരങ്ങൾക്കും നമ്മൾ ഇന്നലെ ഗോലോക ചാട്ടിൽ കണ്ടു. എല്ലാവർക്കും എന്താണ് ഓരോ ധാമങ്ങളുണ്ട്, ഓരോ എന്താ പറയാ വിഷ്ണു എന്താ പറയാ വൈകുണ്ഠ ലോകങ്ങളുണ്ട് എല്ലാവർക്കും. എല്ലാ വിഷ്ണു രൂപങ്ങൾക്കും ഓരോ വൈകുണ്ഠധാമം. അതൊക്കെ പെർമനന്റ് ആണ്, അതായത് ശാശ്വതമാണ്. പക്ഷെ വിശ്വരൂപം ശാശ്വതമല്ലാത്ത രൂപമാണ്, ക്ഷണികമാണ്. അത് ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുത്തത് മാത്രമാണ്. അങ്ങനെയാണ് ഈ എന്താ പറഞ്ഞത്, ഈ 11 വിശ്വരൂപത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. പിന്നീട് ഭഗവാൻ എന്താ പറഞ്ഞു, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ 11:55 ആ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞേ, മത് കർമ്മകൃൻ മത് പരമോ മത് ഭക്ത സംഘവർജിത പിന്നെ നിർവൈര സർവഭൂതേഷു എന്ന് ഭഗവാൻ പറഞ്ഞു. അതെന്താണ് പറഞ്ഞത്, 5 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു. അതായത് എന്താ പറയാ, ഭഗവാനിൽ എനിക്ക് വേണ്ടി ഭക്തി ചെയ്യുക, എന്താ പറയാ എന്നെ പരമ ലക്ഷ്യമാക്കുക, എന്റെ ഭക്തനാകുക, എനിക്ക് വേണ്ടി സേവകൾ അനുഷ്ഠിക്കുക. പക്ഷെ അതിൽ കാമ്യകർമ്മവോ ഊഹാപോഹങ്ങളോ ഒന്നുമില്ലാത്ത പരിശുദ്ധമായ സേവനം ഉണ്ടായിരിക്കണം. പിന്നെ എല്ലാവരിലും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യണം. ഇങ്ങനെയുള്ള ഒരു ഭക്തനെ ഭഗവാന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇന്നലെ അവസാനിപ്പിച്ചു. അപ്പൊ നമുക്കിന്ന് 12ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ എന്താ പറയാൻ ആഗ്രഹിക്കുക നമുക്ക് നോക്കാം. ഈ ഭക്തിയോഗ എന്ന് പറയുന്നത് എന്താണ്, ഇവിടെ നമുക്ക് ഭഗവാനെ എങ്ങനെയാണ് നമ്മുടെ ആ ഭക്തിയുത സേവനത്തിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും, ഭഗവാനെ ദർശിക്കാൻ കഴിയും, ഭഗവാനെ സേവനത്തിലൂടെ നമുക്ക് പ്രാപിക്കാൻ കഴിയും, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൂടെ. അതായത് നമ്മൾ ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ അവിടെ സേവനമുണ്ട്, അവിടെ വെറും ഭക്തിയല്ല, അത് വാക്കുകൾ മാത്രമല്ല, അവിടെ ഭക്തിയുത സേവനമുണ്ട്. ആ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്, അകർമ്മ എന്ന് പറയും. അതായത് അകർമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്, മറ്റുള്ളവർ ചെയ്യുന്ന പോലെയല്ല. മറ്റുള്ളവർക്ക് എങ്ങനെയാണ് കർമ്മ, അത് സ്വകാമ കർമ്മ, അവർ കർമ്മം ചെയ്യുന്നു, ഫലം വേണം. പിന്നെ നിഷ്കാമ കർമ്മ, ഫലം വേണ്ട പക്ഷെ കർമ്മത്തിനോട് ഒരു ആസക്തി ഉണ്ടാവും. പക്ഷെ അകർമ്മ എന്ന് പറഞ്ഞാൽ കർമ്മത്തിലാവട്ടെ ഫലത്തിലാവട്ടെ ഒരു ആസക്തി ഉണ്ടായിരിക്കില്ല. അതാണ് അകർമ്മ, അതാണ് ഭക്തൻ ചെയ്യുന്നത്. അപ്പൊ ഭക്തൻ അവിടെ ഒരിക്കലും എന്താ പറയാ കർമ്മം ഇല്ലാതിരിക്കുന്നില്ല. അതാണ് ഭഗവാൻ പറഞ്ഞ കർമ്മ സന്യാസത്തെക്കാൾ കർമ്മമാണ് ശ്രേഷ്ഠം. എന്താണ്, എങ്ങനെ കർമ്മം, അത് ഭക്തിയുടെ സേവനം, അതാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. കർമ്മ സന്യാസത്തിൽ പതനത്തിന് എന്താ പറയാ ചാൻസസ് ഉണ്ടാവും, പക്ഷെ ഭക്തിയുടെ സേവനത്തിൽ അതുണ്ടാവില്ല. അതാണ് ഭക്തന്റെ ആ ഒരു വിശേഷ എന്താ പറയാ ആ സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഭക്തിയുടെ സേവനത്തിൽ അവന് ഭഗവാന്റെ ആ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരിക്കും, അവൻ അതീന്ദ്രിയ അവസ്ഥയിലായിരിക്കും. അതുകൊണ്ടാണ് ആ ഭക്തി സേവനത്തിന് പതനം സംഭവിക്കില്ല. അവിടെ ആരുണ്ടാവും കൂടെ, ഭഗവാൻ തന്നെ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. അവരെ ഉള്ളിലെ എന്താ പറയാ അന്തര്യാമിയായിട്ട് ഭഗവാൻ അവരെ നയിച്ചുകൊണ്ടിരിക്കും മുന്നോട്ട്. എങ്ങനെയാണ് എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധി വിശേഷങ്ങളൊക്കെ ഭഗവാൻ തന്നെ സ്വയം നൽകുന്നുണ്ടാവും. അതാണല്ലോ നമ്മൾ പഠിച്ചത്, എന്താ പറയാ 9ാം അധ്യായത്തിലൊക്കെ നമ്മൾ പഠിച്ചു. ഭഗവാൻ 10ാമത്തെ അധ്യായത്തിലും പഠിച്ചു, ഭഗവാൻ എങ്ങനെയാണ് ഭക്തി ചെയ്യുമ്പോൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇതാണ് ഭക്തിയോഗം. അപ്പൊ ഈ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ ഒരു ജ്ഞാനം നമുക്ക് കിട്ടുകയാണ്. ആ ജ്ഞാനം കിട്ടിയിട്ട് നമ്മൾ എന്താണ് നമ്മളിലേക്ക് വെക്കുന്നില്ല, നമ്മളത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അതാണ് ഭക്തി. ശരിക്കും പറഞ്ഞ ഭക്തി എന്ന് പറഞ്ഞാൽ, നമുക്ക് എന്താണോ ഭഗവാനെ കുറിച്ച് മനസ്സിലായത് അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം അറിവില്ലാതെ ഇരിക്കുകയാണ്, അജ്ഞാനം കൊണ്ട് എന്താണ് നമ്മൾ ഇരുട്ടിലിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഭഗവാന്റെ കാര്യങ്ങൾ എന്താ ജ്ഞാനമാണ്, ഈ ജ്ഞാനമാകുന്ന വെളിച്ചത്തെ നമ്മൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കണം. എങ്കിലല്ലേ അവരും വെളിച്ചത്തിലേക്ക് വരുള്ളൂ, ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അവർ ഇരുട്ടിലിരുന്ന് ആ ജീവിതം എന്താ പറയാ തീർന്നു പോകും, അവിടെ അവസാനിക്കും. പിന്നീട് എന്താണ് അവർക്ക് കിട്ടുന്നത്, എന്ത് ജന്മമാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് കിട്ടുന്ന ജ്ഞാനം മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഒരു ദൗത്യം. അതാണ് ഈ ഇസ്കോൺ, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ ഒരു ലക്ഷ്യം കൂടി ഇത് തന്നെയാണ്, മറ്റുള്ളവരിലേക്ക് ഭഗവാന്റെ കാര്യങ്ങൾ എത്തിക്കുക, യഥാരൂപം എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് തുടങ്ങാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തിയുത സേവനത്തിന്റെ ഉചിതമായി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനോട് രണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അതായത് അവ്യക്തത്തിൽ ആസക്തി ഉള്ളവരാണോ അതോ ഭഗവാന്റെ സേവനത്തിൽ എന്താ പറയുക സേവനങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നവരാണോ ഉത്തമം? അല്ല, ആരാണ് പരിപൂർണത നേടുന്നത്? ആരാണ് പരിപൂർണതായിട്ടുള്ള ആൾക്കാർ? അതായത് ഇംപേഴ്സണൽ, പേഴ്സണൽ എന്ന് പറയും. നമ്മൾ അവ്യക്തവാദികളും പിന്നെ വ്യക്തിഗതവാദികളും, ഈ രണ്ടാണ്. അപ്പൊ അവ്യക്തവാദികളെ നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ ബ്രഹ്മം, പരമാത്മ, പിന്നെ ഭഗവാൻ, അതായത് പരമസത്യത്തെ 3 രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം എന്ന് പറഞ്ഞു. ആ 3 രീതിയിൽ എങ്ങനെ മനസ്സിലാക്കി നമ്മൾ? അത് ബ്രഹ്മം എന്ന് പറഞ്ഞ അവ്യക്ത, ഭഗവാൻ ഒരു ചൈതന്യം മാത്രമാണ്, ഭഗവാൻ ഒരു വെളിച്ചം മാത്രമാണ്, ഭഗവാന് രൂപമില്ല, അരൂപമാണ്, നിർഗുണനാണെന്ന് പറഞ്ഞ് ആ വ്യക്തവാദികൾ സായുജ്യ മുക്തിയിലേക്ക് എത്തും. ആ ബ്രഹ്മജ്യോതിസിലേക്ക് ചെന്ന് ലയിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അവ്യക്തവാദികൾ. പക്ഷെ വ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ശ്യാമസുന്ദരനാണ്. നമുക്ക് കൃഷ്ണ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്താ മനസ്സിൽ ഓടി വരിക? നമുക്ക് ഭഗവാന്റെ ആ പട്ടു പീതാംബരം, ഓടക്കുഴലും, ഭഗവാന്റെ മയിൽപീലിയും, ഇങ്ങനെ ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയും മനസ്സിൽ തന്നെ. അതാണ് വ്യക്തിഗതവാദികൾ. കാരണം ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാന് ഭൗതിക രൂപമല്ല, ഭഗവാന് ഭൗതികമായിട്ടുള്ള ഗുണങ്ങളൊന്നുമില്ല, ഭഗവാൻ അതിലൊക്കെ അതീതനാണ്, അതീന്ദ്രിയ ഗുണങ്ങളാണ് ഉള്ളത് ഭഗവാന്. പക്ഷെ എന്നും പറഞ്ഞ് ഭഗവാന് രൂപമില്ല എന്ന് പറയാൻ പറ്റില്ല. അതാണ്. പക്ഷെ ഈ അവ്യക്തവാദികൾക്ക് ഭഗവാനെ എന്താണ് രൂപത്തിലല്ല അവർ വിശ്വസിക്കുക, അവർ ജ്ഞാനം ഒരുപാടുണ്ടാവും അവർക്ക്, പക്ഷെ അവർ അവ്യക്തവാദികളായിരിക്കും. അപ്പൊ ഭഗവാനോട് ചോദിക്കുകയാണ്, ഇതിൽ ആരാണ് ശ്രേഷ്ഠത, അത് പരിപൂർണത ഉള്ളവരെന്ന് ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച മയ്യാവേശ്യ മനോയേമാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയോ പരയോപേതാസ്തേ മേ യുക്ത തമാമതാഹ. പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ കൃത്യമായിട്ടുള്ള ഒരു ആൻസർ കൊടുക്കുകയാണ്. അതായത് എന്താണ് ഭഗവാൻ പറയണം, ഉറപ്പിച്ച് പറയണം. അതായത് ആരാണോ വ്യക്തിഗത രൂപത്തിൽ എന്നെ ആരാധിക്കുന്നത്, പൂർണ്ണമായി മനസ്സുറപ്പിച്ച് അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്നത്, അവരാണ് പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ ഇവിടെ തീർത്തും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? അത് ഭഗവാനിൽ നമുക്ക് എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടത്? പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യണം, ദൃഢനിശ്ചയത്തോടെ ചെയ്യണം. വിശ്വാസം എല്ലാത്തിലും ഉപരിയാണ്. അത് നമുക്ക് എല്ലാത്തിലുപരി നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാനിൽ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യുന്ന ഒരു കാര്യത്തിലും നമുക്ക് ഫലം ഉണ്ടാകുന്നില്ല. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇപ്പൊ നമുക്ക് ഒരാളുടെ പേര് മാത്രം പറയുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് ഓർക്കാൻ കഴിയില്ല. കാരണം അവരെങ്ങനെയുണ്ട്, അവരുടെ ഗുണങ്ങൾ എന്താണ്, അവരുടെ സ്വഭാവം എന്താണ്, അവർ കാണാൻ എങ്ങനെയുണ്ട്, നമുക്കൊന്നും അറിയാതെ നമുക്ക് അവരെ കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷെ അതുകൊണ്ടാണ് ഈ അവ്യക്തവാദികൾക്ക് അത് എളുപ്പമല്ല. ഭഗവാന്റെ ആ സേവനമില്ല അവിടെ, പരസ്പര വിനിമയമില്ല അവിടെ. എന്താ പറയാ, നമുക്ക് മറ്റൊരെന്താണ്, വ്യക്തിഗതവാദികൾക്ക് എന്താണ്, പരസ്പര വിനിമയമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ആനന്ദം കണ്ടെത്താൻ കഴിയും. കാരണം നമ്മൾ അവിടെ സേവനം അനുഷ്ഠിക്കുകയാണ് ഭഗവാനിന്. അപ്പൊ ഭഗവാനോടുള്ള ആ ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ റെസിപ്രോക്കേറ്റ് ചെയ്യും. അതായത് ഭഗവാൻ പരസ്പര വിനിമയം ചെയ്യും, അന്യോന്യത വരും, നമുക്കും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടാകും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഭഗവാൻ. അപ്പൊ ഭഗവാൻ തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ആരാണ് ശ്രേഷ്ഠൻ. അതായത് വ്യക്തിഗതവാദികൾ. അതായത് ആരാണോ എന്റെ വ്യക്തി രൂപത്തെ ആരാധിക്കുന്നത്, അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ പരിപൂർണമായും ഭഗവാൻ വിശ്വാസം അർപ്പിച്ച് ആരാണോ ആരാധിക്കുന്നത്, അവരാണ് ശ്രേഷ്ഠരാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ. ये त्वमक्षरमनिर्देश्यम् अव्यक्तं पर्युपासते सर्वत्र गमचिन्त्यं च कूटस्थमचलं ध्रुवं सन्नियम् इन्द्रियग्रामं सर्वत्र समबुद्धयः ते प्राप्नुवन्ति मामेव സർവഭൂതഹിതേ രതാഃ. എന്നിൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ അവർ എന്റെ അടുത്ത് വരുന്നില്ല എന്നല്ല പറയുന്നത്, വരും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അവരുടെ വഴി വളരെ ബുദ്ധിമുട്ടുള്ള കൂടിയതാണ്. കാരണം അവർ വരും ഒടുവിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അങ്ങനെ നമ്മളെപ്പോഴും പറയാറില്ല, ലിഫ്റ്റും സ്റ്റെയർ കേസ് എന്ന് പറയില്ലേ, അതേപോലെ തന്നെ. ഇപ്പൊ നമ്മള് ഒരു ലിഫ്റ്റിലാണോ ഒരു 15ാമത്തെ നിലയിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ നമുക്ക് ലിഫ്റ്റിൽ പോകുന്നതാണോ ഈസി, അതോ നമ്മൾ ആ പടികൾ എന്താ പറയാ സ്റ്റെപ്സ് എടുത്ത് പോകുന്നതാണോ ഈസി? അപ്പൊ അതാണ് ആ ഒരു വ്യത്യാസമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതായത് നമുക്ക്
വ്യക്തിഗതവാദികൾക്ക് എന്താണ് ഭഗവാനിൽ ആ ബന്ധം സ്ഥാപിക്കാൻ കഴിയും. അതുകൊണ്ട് അവർക്ക് എളുപ്പമാണ് ഭഗവാനെ പ്രാപിക്കാനും. മറ്റുള്ളവർക്ക് അരൂപത്തെയാണ് അവര് ഭഗവാന്റെ രൂപമില്ല എന്ന് പറഞ്ഞ് അവർ ആരാധിക്കുമ്പോൾ എന്താണ് കുറെ കാലം എന്താ പറയുക സായുജ്യമുക്തിയിലുണ്ടാവും. പിന്നീട് അവർ വീണ്ടും ഭൂമിയിലേക്ക് വരണം, പിന്നീട് വീണ്ടും അഭ്യസിക്കണം. അതാണ് ഭഗവാൻ പറഞ്ഞത് ബഹുനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രാപ്തി. അത് ഭഗവാനെ മനസ്സിലാക്കാനും ബഹുനാം ജന്മനാം, അത് ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് വാസുദേവ സർവമിതി, അതായത് ഈ വാസുദേവനാണ് എല്ലാം എന്ന് നമുക്ക് ആ ബോധ്യം വരണമെങ്കിൽ ഒരുപാട് ജന്മങ്ങൾ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടാവണം. അത്രയും സുഹൃതം നമ്മൾ ചെയ്തിരിക്കുമെങ്കിലേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഭഗവാൻ പറഞ്ഞ അവര് ഇങ്ങനെയൊക്കെ എന്താ പറയാ, അവര് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല. ശരിയാണ്, ഭഗവാൻ നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ എപ്പോ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കോ നമുക്കത് ആ ആനന്ദം, അത് ആത്മാവിന്റെ തലത്തിലാണ് നമ്മൾ പെരുമാറുന്നത്. അതായത് നമ്മൾ ആത്മാവിന്റെ തലത്തിലാണ്, നമ്മൾ പറഞ്ഞില്ലേ നമ്മൾ സ്വധർമ്മം ചെയ്യുമ്പോൾ അത് നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ സനാതന ധർമ്മം ചെയ്യുമ്പോൾ അത് ആധ്യാത്മിക തലത്തിലാണ്. അപ്പൊ ആ സനാതനം ധർമ്മം എന്താണ്? നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ പുസ്തകങ്ങൾ വായിക്കുക, ഹരിനാമം ജപിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് അതൊക്കെ ഭക്തിയുടെ സേവനമാണ്. അത് ആത്മാവിന്റെ പോഷണമാണ്. അത് നമ്മൾ ആത്മാവിനെ പോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്താണ്, നമുക്ക് ആ ആനന്ദം എവിടെയാണ്? ആത്മാവിന്റെ തലത്തിലാണ്, അത് ശാരീരിക തലത്തിലല്ല. അതുകൊണ്ട് അത് ശാശ്വതമാണ്, അതിനെ നശിപ്പിക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. പക്ഷെ പുറമേയുള്ള സന്തോഷത്തിന് ഇപ്പൊ ആനന്ദം ഉണ്ടെങ്കിലും അത് ക്ഷണികമാണ്, അത് പെർമനന്റ് അല്ല, അത് ക്ഷണികമായി ചഞ്ചലമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ആ ആനന്ദം എങ്ങനെയാണ്? അത് മറ്റുള്ളവരെ കൊണ്ട് നശിപ്പിക്കാനും കഴിയും. ഇപ്പൊ നമുക്ക് ഒരു ദുഃഖം മറ്റുള്ളവർ എങ്ങനെയാ തരുന്നത്? അത് നമുക്ക് ആ ദുഃഖം ഏൽപ്പിക്കാനുള്ള ആ കഴിവ് അവർക്ക് നമ്മൾ കൊടുത്തിരിക്കല്ലേ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുകയാണ്. അപ്പൊ അതേപോലെ തന്നെ പക്ഷേ ഇവിടെ ഭഗവാന് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല. പക്ഷെ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമ്മൾ അതിലിങ്ങനെ മുന്നേറുമ്പോൾ നമുക്ക് ശരിക്കും ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയും. പക്ഷെ ഏകാഗ്രമായ നമുക്ക് ഭക്തി ഉണ്ടായിരിക്കണം എന്ന് മാത്രം. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് എന്താണ്, എന്താ പറയുക, എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവത്തോടെ സർവ്വജീവികളുടെയും തന്മയിൽ തൽപരരായിക്കൊണ്ട് അങ്ങനെയുള്ള ചെയ്യുമ്പോൾ അവർക്ക് എന്താണ് കിട്ടുക? ഒടുവിൽ എന്നെ കിട്ടും. പക്ഷെ ഉടനടി അവർക്ക് ഭഗവാനെ കിട്ടാൻ വഴിയില്ല. ഒരുപാട് സമയം അവർക്ക് ചെലവഴിക്കേണ്ടി വരും ഭഗവാന്റെ കാര്യത്തിൽ. അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരാവത്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാൻ സ്വയം പറയാണ്, അതായത് ഈ രീതിയിൽ എന്നെ ഉപാസിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് എന്നെ പ്രാപിക്കാൻ എളുപ്പമല്ല. ആർക്കാണോ ഭഗവാന്റെ ആ രൂപത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അവർക്ക് എളുപ്പമാണ്. പക്ഷെ അല്ലാതെ ഈ എന്താ പറയാ അവ്യക്ത രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് എന്താണ് വഴി ഒരുപാട് പ്രയാസമേറിയതാണ്, ഒരുപാട് ബുദ്ധിമുട്ട് കൂടിയത്, ദുഷ്കരമാണ്. അത് ഭഗവാൻ സ്വയം പറയാണ്. അപ്പൊ നമുക്ക് എന്താണ് പറയാ, ഇപ്പൊ എന്താണ് വ്യത്യാസത്തോടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ? ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം പറയാണ്. അത് അവർക്ക് ജ്ഞാനമുണ്ടാവും, ജ്ഞാനമില്ല എന്നല്ല, അവർ ഒരുപാട് വേദങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷെ എങ്കിലും അവർക്ക് ആ ഭഗവാന്റെ വ്യക്തരൂപത്തിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരിക്കില്ല. പക്ഷെ ഈ ഭക്തിയോഗം എന്ന ഭക്തന്മാർ അങ്ങനെയല്ല. ഭക്തന്മാർക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കണക്ഷൻ, അത് പ്രത്യക്ഷമായിട്ടുള്ള ഒരു കണക്ഷൻ ആണ്, ഭഗവാനായിട്ടുള്ള ബന്ധമാണ്. പക്ഷെ ഇവർക്ക് ജ്ഞാനികൾക്ക് എന്താണ്, ജ്ഞാനയോഗത്തിൽ എന്താ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഡയറക്റ്റ് കണക്ഷൻ ഉണ്ടായിരിക്കില്ല ഭഗവാനായിട്ട്. അവരുടെ വഴികൾ, അവർ തിരഞ്ഞെടുത്ത വഴി വളരെ ബുദ്ധിമുട്ടാണ്, ഒരുപാട് വർഷങ്ങൾ എടുക്കും, വർഷങ്ങളല്ല ഒരുപാട് ജന്മങ്ങൾ എടുക്കും, എന്നിട്ടാണ് ഭഗവാനെ പ്രാപിക്കുക. പക്ഷെ ഭക്തൻ വിചാരിച്ചാൽ ഈ ജന്മം തന്നെ ഭക്തനെ ഭഗവാനെ പ്രാപിക്കാനും ദർശിക്കാനും കഴിയും. കാരണം അവിടെ ഒരു ബന്ധമുണ്ട്, ഭഗവാനായിട്ടുള്ള ഒരു ബന്ധമുണ്ട്, അവിടെ ഒരു റെസിപ്രോക്കേഷൻ, നമ്മൾ പറയില്ലേ, ആ പരസ്പര വിനിമയമുണ്ട്, അന്യോന്യത ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ വളരെ എളുപ്പമാണ്. ആ വഴി ബുദ്ധിമുട്ടല്ല. നമ്മുടെ ഏത് വഴി? ഭക്തന്റെ വഴി ബുദ്ധിമുട്ടല്ല, അല്ലാത്ത വഴി ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. തെരുവിൽ ഇത് ഒരു ഉപമ കൊടുക്കുകയാണ് ഭഗവാന്റെ അർച്ചാവിഗ്രഹം. ഇപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ വിഗ്രഹങ്ങളുണ്ട് അല്ലെ, രാധാകൃഷ്ണന്റെ, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ ഇതുപോലെ കൃഷ്ണനും ബലറാം, അതായത് എന്താ പറയാ കൃഷ്ണനും ബലരാമനാണ്, നിത്യാനന്ദൻ. അപ്പൊ ഇത് എന്താ, നമുക്ക് ഈ അർച്ചാവിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തുകൊണ്ടാണ് നമ്മളിപ്പോ ഭഗവാനെ പൂജ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ അർച്ചാവിഗ്രഹങ്ങൾ ഉണ്ടാവും, നമ്മുടെ വീടുകളിൽ നമ്മൾ വെക്കും, ഭഗവാന്റെ ഫോട്ടോ ഒക്കെ വെക്കും. എന്തുകൊണ്ടാണ്? അപ്പൊ നമുക്ക് ആ ഭഗവാനെ നമ്മൾ വെറുതെ ഇരുന്ന് നമുക്ക് പൂജിക്കാൻ പറ്റില്ല. ആരെ പൂജിക്കും നമ്മൾ അല്ലെ? ആ ഒരു രൂപം വേണം. നമുക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ, നമുക്ക് ആരാധിക്കണമെങ്കിൽ ഭഗവാന് ഒരു രൂപം വേണം. ആ ഭഗവാന്റെ രൂപത്തെയാണ് നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ആ സേവനങ്ങൾ അനുഷ്ഠിക്കുന്ന ആർക്കാണ്? ആ രൂപത്തിന്. അപ്പൊ അതിനൊരു ഉപമ കൊടുത്തിരിക്കുകയാണ് ഇവിടെ. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായും നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളിൽ നിന്ന് നമ്മൾ ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. ഇപ്പൊ നമുക്കറിയാം, പോസ്റ്റ് ഓഫീസ് അംഗീകരിച്ചിട്ടുള്ള തപാൽ പെട്ടികൾ നമുക്ക് റോഡ് സൈഡിൽ കാണാം. അത് നമുക്ക് ചുവന്ന കളറിൽ ഉണ്ടാവും. പക്ഷെ ആ തപാൽ പെട്ടികൾ
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇതിൽ നമ്മൾ കത്തുകൾ ഇട്ട് കഴിഞ്ഞാൽ പണ്ട് അങ്ങനെയല്ലേ, അപ്പൊ കത്തുകൾ അവിടെ ഇടുമ്പോൾ നമുക്ക് നല്ലതുപോലെ ബോധ്യമുണ്ട് അത് ഡെസ്റ്റിനേഷനിൽ എത്തും, അതായത് ഉദ്ദിഷ്ട സ്ഥാനത്ത് അത് എത്തും, നമുക്കറിയാം. കാരണം എന്താണ്, അത് ആധികാരികമായിട്ടുള്ള തപാൽ പെട്ടികളാണ്. അപ്പൊ അവരെന്താ, പോസ്റ്റ്മാൻ അതിൽ വരും, അത് തുറന്ന് അതിലുള്ള കത്തുകളൊക്കെ എടുത്തുകൊണ്ട് പോകും, അത് ഒക്കെ നമുക്കറിയാം. പക്ഷെ എന്നും പറഞ്ഞ് തെരുവിൽ ഏതോ ഒരു പഴയ പെട്ടികൾ, അതേപോലെ ചുവന്ന നിറത്തിലുള്ള ഏതോ ഒരു സാധാരണ ഒരു കാണുന്ന ഒരു പെട്ടിയിൽ നമ്മൾ കൊണ്ടുപോയി കത്തിട്ടാൽ അത് എത്തണമില്ല. കാരണം അത് ആധികാരികമല്ല, അത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് അംഗീകൃതമായിട്ടുള്ള തപാൽ പെട്ടികളല്ല. അതുപോലെ തന്നെ ഈ ഭഗവാൻ എന്താ പറയുന്നത്, ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ നമുക്ക് തരുന്ന ഒരു ആധികാരികമായിട്ട് നമുക്ക് ഭഗവാന്റെ ആ സേവനങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് ഭഗവാൻ തരുന്ന ഒരു രൂപമാണ് ഏത് അർച്ചാ വിഗ്രഹം. അത് എന്ത് ഭഗവാൻ പറയുന്നു, ഭഗവാൻ അത് പറയുന്നു 8 രീതിയിലാവാം. അതായത് മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഭഗവാന്റെ രൂപമായിരിക്കാം, കല്ലുകൊണ്ടുണ്ടായിരിക്കുന്നതായിരിക്കാം, മരം കൊണ്ടുണ്ടായിരിക്കുന്ന, പിന്നെ ചിത്രത്തിലൂടെ ആയിരിക്കാം, പിന്നെ ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കിയത്, അങ്ങനെ പലതും പറയുന്നുണ്ട്. ഭഗവാൻ 8 രീതിയിലുള്ള ആ ഭഗവാന്റെ രൂപത്തെ നമുക്ക് ആരാധിക്കാൻ കഴിയും എന്നുള്ളത് ഭാഗവതത്തിൽ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുള്ളതാണ്, എന്നെ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആരാധിക്കാൻ കഴിയും, അർച്ചാ വിഗ്രഹം എന്ന് പറയും. അത് അല്ലെങ്കിൽ നമുക്ക് ഭഗവാനായിട്ടുള്ള ബന്ധം എങ്ങനെ മനസ്സിലാക്കാൻ, നമ്മളിപ്പോ ഓരോ സേവനം അനുഷ്ഠിക്കുമ്പോൾ അവിടെ നമ്മൾ ദിവസേന ഭഗവാന്റെ ആ ഫോട്ടോയിൽ നമ്മൾ മാല ചാർത്തുന്നു, നമ്മൾ ഭഗവാന്റെ മുന്നിലേക്ക് നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുവയ്ക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ ഒരു സംതൃപ്തി വരികയാണ്, നമ്മൾ ആനന്ദം കണ്ടെത്താണ്. കാരണം അതൊരു ബന്ധം വരികയാണ് ഭഗവാനായിട്ടുള്ള, ആ ഭഗവാന്റെ രൂപം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ദിവസേന. പക്ഷെ അതാണ് ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞ ഭക്തന്റെ. അപ്പൊ ഇതാണ് അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞത്. ഇങ്ങനെ അർച്ചാ വിഗ്രഹം ഉള്ളപ്പോൾ നമുക്ക് ഭഗവാനായിട്ടുള്ള ഒരു ബന്ധം വരികയാണ്. അത് ഭഗവാൻ നമുക്ക് ഈ കലിയുഗത്തില് നമുക്ക് പൂജിക്കാൻ, ഭഗവാനെ ആരാധിക്കാൻ ഭഗവാൻ സ്വയം അർച്ചാ വിഗ്രഹത്തിലൂടെയാണ് നമുക്കൊരു ദർശനം തരുന്നത്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ഈ ദാരു ബ്രഹ്മ എന്ന് പറയും. ഈ ദാരു ബ്രഹ്മ എന്ന് പറഞ്ഞാൽ മരത്തിന്റെ ആണ്. ഇപ്പൊ നമുക്ക് ജഗന്നാഥ്പുരി ഒറീസയിൽ കാണാം, അത് ദാരു ബ്രഹ്മ രൂപമാണ്. അത് ലോഹത്തിന്റെ മണ്ണിന്റെ ഒന്നുമല്ല. ഭഗവാൻ അവിടെ ഒറീസയിൽ എങ്ങനെയാണ് ജഗന്നാഥ് രൂപം, അത് ദാരു ബ്രഹ്മ, അത് ദിവ്യമായിട്ടുള്ള ഒരു മരത്തിന്റെ രൂപമാണ് ഭഗവാന്റെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, മരത്തിന്റെ ആവട്ടെ, മണ്ണിന്റെ ആയിക്കോട്ടെ, ലോഹത്തിന്റെ ആയിക്കോട്ടെ, ചിത്രത്തിലൂടെ ഭഗവാന്റെ ഒന്നുമില്ലെങ്കിലും നമുക്കൊരു ചിത്രം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു ചിത്രം വെച്ച് നമുക്ക് ഭഗവാനെ പൂജിക്കാനും ആരാധിക്കാനും ഒക്കെ പറ്റും. അതാണ് ഭഗവാൻ തരുന്നത് നമുക്കൊരു സൗകര്യമാണ്, ആനുകൂല്യമാണ് നമുക്ക് ഭഗവാൻ നൽകിയിട്ടുള്ളത് കലിയുഗത്തിന്റെ ജനങ്ങൾക്ക്. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് നമ്മൾ പറയും. അതാണ് അർച്ചാ വിഗ്രഹം, ഭഗവാന്റെ ആ അംഗീകൃതമായിട്ടുള്ള അംഗീകരിച്ചിട്ടുള്ള ആ രൂപമാണത് അർച്ചാ വിഗ്രഹം. ഈ അർച്ചാ വിഗ്രഹം പുരുഷന്റെ അവതാരമാണ്. നമുക്ക് കലിയുഗത്തിൽ വേറെ രീതിയിലൊന്നും ഭഗവാനെ ആരാധിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്തം മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യേവേഷിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാളെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് ഞാൻ കരകയറ്റുന്നു. അപ്പൊ ഈ നമ്മുടെ ഈ മൃത്യു സംസാര സാഗരം എന്നാണ് പറയുന്നത്. കാരണം ഇത് നമ്മൾ സാഗരത്തിനോട് ഉപമിച്ചിരിക്കുകയാണ്, അതായത് സമുദ്രത്തിനോട്. അതായത് ഇവിടെ മൃത്യുണ്ട്, ഇവിടെ ജന്മം, മൃത്യു, ജര, വ്യാധി, അതായത് ജനനമുണ്ട്, മരണമുണ്ട്, പിന്നെ അതേപോലെ വ്യാധികൾ, നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരും. പിന്നെന്താണ് ജര എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം. ഇതൊക്കെ നമുക്കുണ്ട്. അപ്പൊ നമ്മളൊക്കെ ഓരോരുത്തരും ഇതിലൂടെ കടന്നു പോകണം. അതാണ് മൃത്യു സംസാര സാഗരം എന്നാ പറയുന്നത്. അപ്പൊ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്, ഒരാൾ മുങ്ങിയിട്ടും പൊങ്ങിയിട്ടും ഇങ്ങനെ ആ സമുദ്രത്തിൽ വളരെയധികം പ്രയാസപ്പെടണം. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്, ഗരുഡന്റെ പുറത്തേറി വന്നിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്, അതിവേഗത്തിൽ അദ്ദേഹത്തിനെ കൈപിടിച്ച് കരകയറ്റാണ് ഭഗവാൻ. അപ്പൊ അതേപോലെ ഭഗവാൻ പറയാണ്, അതായത് തേഷാമഹം സമുദ്ധർത്ഥം, അത് ഭഗവാൻ പറയാണ്, നിന്റെ ആ ജന്മ മൃത്യു, ആ ജരാവ്യാധിയുള്ള ആ സമുദ്രത്തിൽ നിന്ന് ഞാൻ നിന്നെ അതിവേഗത്തിൽ കരകയറ്റുന്നു. എപ്പോൾ നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ അത് നടക്കില്ല. അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സ് എങ്ങനെ ഉണ്ടായിരിക്കണം, വ്യതിചലിക്കാതെ ഭഗവാനിൽ ഉറപ്പിച്ച് ആ ദൃഢവിശ്വാസത്തോടെ ബുദ്ധിയും മനസ്സും എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാന്റെ ആ ഇത് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ എത്ര വലിയ നീന്തൽ അറിയാവുന്ന ഒരു വ്യക്തിയാണെങ്കിലും കൂടിയിട്ട് വെള്ളത്തിൽ ആ സമുദ്രത്തിൽ പെട്ട് നമ്മൾ വലയുമ്പോൾ, കഷ്ടപ്പെടുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു പോകില്ലേ, ഒരാൾ ആരെങ്കിലും വന്നൊരു സഹായം നൽകി നമ്മളെ കൈപിടിച്ച് മുകളിലേക്ക് എടുത്ത് കയറ്റാൻ വേണ്ടി നമ്മളും ആഗ്രഹിക്കും. അതുപോലെയാണ് ഭഗവാൻ പറയുന്നത്, ആരാണോ ഭക്തൻ, ആരാണോ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത്, അങ്ങനെയുള്ള ആളെ ഞാൻ അതിവേഗത്തിൽ വന്ന് ഞാൻ ആ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഞാൻ കരകയറ്റി കൊടുക്കും എന്ന് ഭഗവാൻ ഉറപ്പ് നൽകുകയാണിത്.
ഈ ചിത്രത്തിൽ നമുക്ക് പല കാര്യങ്ങളും കാണാനുണ്ട്. എന്താണ് ഇവിടെ ഇത് നമ്മൾ പറയും മൃത്യു സംസാര സാഗരം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താ കാണുന്നത്? ഇവിടെ ഒരു ചിത്രത്തിൽ ആന കാണാനുണ്ട്. പിന്നെ രണ്ട് എലികൾ, കറുത്തതും വെളുത്തതും ആയ എലികൾ കാണാണ്ട്. പിന്നെ അവിടെ ഭഗവാൻ കൈ നീട്ടി തരുന്നുണ്ട്. പിന്നെ ഒരാള് എന്താണ്, അയാൾ മരത്തിന്റെ കൊമ്പിൽ പിടിച്ചു തൂങ്ങി നിൽക്കുന്നു. അതിന്റെ മുകളിൽ എന്താണ്, തേനീച്ചക്കൂട് കാണാം. അതിൽ നിന്ന് തേൻ ഇറ്റിറ്റി വീഴുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ചുറ്റും എന്താണ്, തേനീച്ചകൾ പറക്കുന്നുണ്ട്. പിന്നെ താഴെ കാണുമ്പോൾ കുളമുണ്ട്. ആ കുളത്തിൽ ഒരുപാട് സർപ്പങ്ങളുണ്ട്. അപ്പൊ ഈ മരം കാണുന്നുണ്ട്, ആന, ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? ഇതാണ് നമ്മൾ പറയുന്ന ഈ ഭവസാഗരം, അതായത് മൃത്യു സംസാര സാഗരം എന്ന് പറയുന്നത് ഇതാണ്. എന്താ, നമുക്കറിയുന്നില്ല. നമുക്കിപ്പോ ഈ ഭൂമിയിലേക്ക് നമ്മൾ വന്നു, പക്ഷെ നമുക്ക് ഈ ചുറ്റും കാണുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്, നല്ല ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും ഇവിടെ സുഖിക്കാനും ആസ്വദിക്കാനും തോന്നും. പക്ഷേ അതല്ല, അത് യഥാർത്ഥത്തിൽ എന്താണ്, ഇത് മൃത്യു സംസാര സാഗരമാണ്. ഇവിടെ ഒരാൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ മരണം ഉറപ്പാണ്. പക്ഷെ നമ്മൾ അതൊന്നും കണക്കിലെടുക്കാതെ നമ്മൾ ഒരുപാട് കാലം ഇവിടെ ജീവിക്കും എന്നുള്ള ആ തോന്നലിൽ നമ്മൾ ആസ്വദിക്കുകയാണ്. നമ്മൾ ആനന്ദത്തിന്റെ പുറകെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, ആ ഭ്രാന്തായിട്ട്. കാരണം നമുക്കത് അറിയുന്നില്ല. നമുക്ക് മരണം അടുത്തിട്ടുണ്ട്, നമുക്ക് മരണം സംഭവിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഒരുപാട് ശേഖരിച്ചു വെച്ച എന്തും തന്നെ അത് നമ്മളോടൊപ്പം വരുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ തീർച്ചയായിട്ടും നമ്മളോടൊപ്പം ഉണ്ടാവും. അതിന്റെ ആ കർമ്മഫലങ്ങൾ നമ്മുടെ കൂടെ വരും. അത് നല്ലതായാലും ചീത്തതായാലും ആ കർമ്മഫലങ്ങൾ നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട്. അത് നമ്മൾ മറക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താണ്, ഈ ആന എന്താണ്, കർമ്മഫലങ്ങളാണ്. നമ്മുടെ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മഫലങ്ങളാണ് ആന. ഇവിടെ മരം എന്തിനാ സൂചിപ്പിക്കുന്നത്? മരം സൂചിപ്പിക്കുന്നത് നമ്മളിപ്പോൾ ജനിച്ചു വന്നു, ഇവിടുത്തെ ഭൗതിക പ്രകൃതിയാണ് മരം സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ മരം ഭൗതിക പ്രകൃതി, ആന എന്താണ്, കർമ്മഫലങ്ങൾ, മുജ്ജന്മ കർമ്മഫലങ്ങൾ. ഈ രണ്ട് എലികൾ എന്താണ്, കറുത്തതും വെളുത്തതും, അതായത് പകലും രാവും പകലാണ്. പിന്നെ ഈ മരത്തിന്റെ കൊമ്പ് എന്താണ്, ഇപ്പോഴത്തെ നമ്മുടെ ജന്മം. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മുടെ ഈ ജന്മമാണ്. ആ കൊമ്പിൽ നമ്മൾ ഈ തൂങ്ങിക്കിടക്കുന്ന വ്യക്തി ആരാണ്? നമ്മൾ ഓരോ ജീവാത്മാക്കളാണ്. നമ്മൾ ഓരോ ജീവാത്മാക്കൾ. അവിടെ ഭഗവാൻ കൈ നീട്ടി തരുന്നുണ്ട്. ഭഗവാൻ അവിടെ കാത്തിരിക്കുന്നു, കൈ നീട്ടി തരുന്നുണ്ട്. പിന്നെ ഈ കുളം എന്താണ്, നമ്മുടെ മൃത്യുവാണ്. ഈ സർപ്പങ്ങളൊക്കെ എന്താണ്, നമ്മുടെ മൃത്യുവാണ്. അതായത് ആ മനുഷ്യൻ ആ കൊമ്പിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ താഴെ നേരെ കുളത്തിലേക്ക് ചാടും. കുളത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ എന്താണ്, അവിടെ സർപ്പം കൊത്തി അദ്ദേഹം മരിക്കും. അപ്പൊ അതാണ് സംഭവിക്കുന്നത്. അത് മൃത്യുവാണ്. താഴെ വീണ എന്താണ്, മൃത്യു സംഭവിക്കും. അപ്പൊ ഈ രണ്ട് എലികൾ എന്താ ചെയ്യുന്നത്, രാവും പകലുമായിട്ടുള്ള എലികൾ എന്താണ് ചെയ്യുന്നത്, ആ മരത്തിന്റെ കൊമ്പിന് കാർന്ന് തിന്നാണ് ചെയ്യുന്നത്. അപ്പൊ ആ കാർന്ന് തിന്നുമ്പോ എന്താ സംഭവിക്കുക, ആ മരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞ് വീഴും, അല്ലെ? അദ്ദേഹം വീഴും താഴേക്ക്. പക്ഷെ അദ്ദേഹം അതൊന്നും കണക്കിലാക്കുന്നില്ല. അദ്ദേഹം എന്താ ചെയ്യുന്നത്, ആസ്വദിക്കുകയാണ്. എന്താ ആസ്വദിക്കുന്നത്? മുകളിലെ തേനീച്ചക്കൂടുണ്ട്. ആ കൂട്ടിൽ നിന്ന് വരുന്ന ഇറ്റിറ്റി വീഴുന്ന ആ തേനിനെ നുകർന്നിരിക്കുകയാണ് അദ്ദേഹം. അപ്പൊ ആ തേനിനെ ആസ്വദിച്ചിരിക്കുകയാണ്. ഈ ആന എന്താ ചെയ്യുക, ഇത് കർമ്മഫലങ്ങൾ നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ ജന്മത്തിലെ മുൻജന്മ കർമ്മഫലങ്ങൾ. അപ്പൊ അത് വെറുതെ ഇരിക്കില്ല. കാരണം നമ്മൾ കർമ്മം ചെയ്തു, അതിന്റെ ഫലങ്ങൾ നമുക്ക് കിട്ടിയേ മതിയാവൂ. അപ്പൊ ഈ ആന എന്ത് ചെയ്യും, അത് വെറുതെ ഇരിക്കുന്നില്ല. ആ മരത്തെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മരത്തെ ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ആ മരത്തിൽ നിന്ന് ആ തേനീച്ച അതിങ്ങനെ ആവുമ്പോൾ ആ തേനീച്ചകൾ ഇങ്ങനെ പറന്നു വന്ന് അദ്ദേഹത്തിന്റെ ചുറ്റും പറക്കുകയാണ്. അത് ഇങ്ങനെ കുത്താണ് അല്ലെ, ആ ജീവാത്മാവിനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് തേനീച്ചകൾ. അപ്പൊ ഇതെന്താ പറയുന്നത്, നമ്മുടെ ദുഷ്കർമ്മ ഫലങ്ങൾ. അതായത് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ കർമ്മഫലം എന്ന ആ ആന ആ ഭൗതിക പ്രപഞ്ചത്തെ കുലുക്കുമ്പോൾ എന്താ സംഭവിക്കുക, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ദുഷ്കർമ്മ ഫലങ്ങളായ ആ തേനീച്ചകൾ വന്ന് നമ്മളെ കുത്തുന്നു. അപ്പൊ നമ്മൾ സങ്കടപ്പെടുന്നു, വിഷമിക്കുന്നു, നമുക്ക് ദുഃഖങ്ങൾ അനുഭവിക്കുന്നു നമ്മൾ. അതേ സമയം ആ കുലുക്കുമ്പോ മേലിൽ നിന്നുള്ള ആ തേൻ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നു. അപ്പൊ അദ്ദേഹം എന്താണ്, ആ കുത്തു കൊണ്ടാലും വേണ്ടില്ല, എനിക്ക് കുറച്ച് വേദനിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് മുകളിൽ നിന്ന് എനിക്ക് ഇത്തിരി തേന് കിട്ടുന്നുണ്ട് എന്നും പറഞ്ഞ് ആ ഇറ്റിറ്റി വീഴുന്ന ആ തേനിനെ ആസ്വദിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷെ അവിടെ ഒരാളുണ്ട്. ആരാണ്? ഭഗവാൻ കൈ നീട്ടി തരുന്നുണ്ട്. ഞാൻ ഇതിൽ നിന്നെല്ലാം നിന്നെ രക്ഷപ്പെടുത്തി ഞാൻ വരാൻ വിളിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് കണക്കാക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ എന്തിനാണ് സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ വന്നിട്ട് നമുക്ക് എന്താ പറയാ, ഈ കർമ്മഫലങ്ങൾ, അത് സന്തോഷം ഇടയ്ക്ക് കിട്ടും, ഇടയ്ക്ക് ദുഃഖം കിട്ടും, ഇടയ്ക്ക് സന്തോഷം. പിന്നെ ഈ രാവും പകലും ഇങ്ങനെ കഴിഞ്ഞു പോവാണ്. അതായത് ആയുർ ഹരതി വൈ പുംസാം, അതായത് നമ്മുടെ ആയുസ് ഇങ്ങനെ ക്ഷീണിച്ചുകൊണ്ട് പോവാണ്. കാരണം ഈ എലികൾ ഇങ്ങനെ അത് ഇങ്ങനെ കാർന്ന് തിന്നല്ലേ. അതായത് നമ്മുടെ ജീവിതമാകുന്ന രാവും പകലും ഇങ്ങനെ കഴിഞ്ഞ് ഓരോ ദിവസം നമ്മൾ തള്ളി നീക്കുമ്പോ എന്താണ്, നമ്മുടെ ആയുസിന്റെ അതായത് ആയുസ് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയുസ് ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. നമ്മൾ
ബോധ്യപ്പെടുന്നില്ല, നമ്മൾ മനസ്സിലാക്കുന്നില്ല. അവസാനം എന്താണ്? നമുക്ക് മരണം തീർച്ചയായും സംഭവിക്കും. അതായത് ആ കൊമ്പൊടിഞ്ഞ് അദ്ദേഹം എന്ത് തന്നെയായാലും കുളത്തിൽ വീഴും, മൃത്യു സംഭവിക്കും. പക്ഷെ ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ഒരുപാട് കാലം ജീവിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിച്ചുകൊണ്ട് പോവാണ്. പക്ഷെ ഭഗവാനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതാണ് ഭഗവാൻ പറഞ്ഞത്, മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഞാൻ അതിവേഗത്തിൽ നിന്നെ എടുത്തുകൊണ്ടുപോകും, കരകയറ്റുമെന്ന് ഭഗവാൻ ഉറപ്പ് തരാണ്. പക്ഷെ എങ്കിലും നമ്മൾ എന്താണ്, നമ്മൾ ഭഗവാനെ കാണുന്നില്ല. നമുക്ക് എന്താണ് വേണ്ടത്? ഈ സുഖം. ഏതാണ്? ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന സുഖം. അതിലുപരി നമുക്ക് ഈ കുത്തുന്നുണ്ട് ഈ തേനീച്ചകൾ, നമുക്കതൊന്നും പ്രശ്നമല്ല. അതായത് നമുക്ക് ദുഃഖം കിട്ടുന്നുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാനുള്ള പ്ലാനാണ് നമുക്ക്. പക്ഷെ നമ്മുടെ ആയുസ് തീർന്നു പോകുന്നു നമ്മൾ നോക്കുന്നില്ല. അതാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ആദ്യത്തെ അദ്ദേഹത്തിൽ ഞാൻ പറഞ്ഞു, നമ്മൾ എന്തിന്റെ പുറകെയാണ് ഓടുന്നത്? നമ്മൾ ആനന്ദത്തിന്റെ പുറകെയാണ്. പക്ഷെ ആനന്ദം കിട്ടുന്നുണ്ടോ? ഇല്ല. അത് ശാശ്വതമല്ല. ആനന്ദം കിട്ടും എപ്പോഴാണ്? നമ്മൾ ആത്മാവിന്റെ തലത്തിൽ, ആത്മാവിനെ പോഷിപ്പിച്ചുകൊണ്ട് ആത്മാവിന്റെ തലത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആനന്ദം കിട്ടും. ആ ആനന്ദം ശാശ്വതമാണ്. അതാണ് നമ്മൾ എപ്പോഴാണ് ആത്മാവിന്റെ തലത്തിലെ ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത്, എപ്പോഴാണ് നമ്മൾ ഹരിനാമം ജപം ചെയ്യാൻ തുടങ്ങുന്നത്, അപ്പൊ നമുക്ക് ആ ഭഗവാന്റെ ആ അപ്പനാണ് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ നോക്കുന്നത്. ആ ജീവാത്മാവ് അടുത്ത് നിന്ന് കൈ കാണിക്കുന്നത് ആരാണെന്നൊന്ന് തിരിഞ്ഞു നോക്കുക എപ്പോഴാണ്? ആ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ. അപ്പോഴെന്താണ്? തീർച്ചയായിട്ടും നമുക്ക് പേടിക്കയില്ല. നമുക്ക് മൃത്യു എന്ത് തന്നെ ആയാലും വരും. അതിപ്പോ ഒരു ഭക്തനായാലും അഭക്തനായാലും മൃത്യു തീർച്ചയായിട്ടും വരും. ആ മൃത്യു എങ്ങനെയാണ്? ഇപ്പോ ഒരു പൂച്ച തന്റെ കുട്ടികളെ ആ വായിൽ നിന്ന് എടുത്തിട്ടാണ് അത് മറ്റുള്ള സ്ഥലത്തേക്ക്, സുരക്ഷിതമായ സ്ഥലത്തേക്ക് കൊണ്ടുപോയി വെക്കുന്നത്. പക്ഷെ ആ വായിൽ എടുക്കുമ്പോൾ കുട്ടികൾ ഒരിക്കലും പേടിക്കില്ല. എന്റെ അമ്മ എന്നെ കൊല്ലും, എന്നെ തിന്നാനാണ് കൊണ്ടുപോകുന്നതെന്ന് ഒരിക്കലും കുട്ടികൾ പേടിക്കില്ല. അതേപോലെ ആ പൂച്ചയുടെ വായ നേരം മറിച്ച് അതൊരു എലിയെ പിടിക്കുമ്പോൾ എലിക്ക് അങ്ങനെയല്ല. എലിക്ക് പ്രാണസങ്കടമാണ് അവിടെ. എലിക്ക് പേടിയാ സംഭവിക്കുക. കാരണം എലിക്ക് മനസ്സിലായി ഇപ്പൊ എന്നെ തിന്നാനാണ് കൊണ്ടുപോകുന്നത്. കാരണം അത് ഡെത്ത് ആണ്. അപ്പൊ ആ പൂച്ചയുടെ വായ എലികൾക്ക് എന്താണ്? അത് മരണമാണ്. പക്ഷെ നേരം മറിച്ച് അത് കുട്ടികൾക്ക് എന്താണ്? അത് മൃത്യുവല്ല, അത് സേഫ്റ്റി, സുരക്ഷ ആണ്. ആ സുരക്ഷിതമായ സ്ഥലത്തേക്ക് അമ്മ കൊണ്ടുപോയി വെക്കണം. അപ്പോ മൃത്യു എന്ന് പറയുന്നത് ഭക്തനും വരും അഭക്തനും വരും, എല്ലാവർക്കും മൃത്യുണ്ട്. പക്ഷേ ആ മൃത്യു എന്നുള്ളത് ഭക്തന് പേടിക്കാനില്ല. അത് ഭഗവാൻ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് ഭഗവാൻ കൊണ്ടുപോകും, നമ്മളെ കരകയറ്റും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മയ്യേവ മന ആദത്സ്വ മയി ബുദ്ധിം നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞേ? ഇനി ഭക്തിയിലൂടെ എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുക? അതായത് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിട്ട് ഒരാൾക്ക് ഭഗവാനുമായി ആ നേരിട്ടൊരു ബന്ധം ഉണ്ടാവും. നമ്മൾ എപ്പോഴാണ് ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുക, അപ്പൊ ഭഗവാനായിട്ട് നമുക്കൊരു ബന്ധം ഉണ്ടാവുകയാണ്. അപ്പൊ അങ്ങനെ എന്താണ്? ബുദ്ധിയും മനസ്സും നമുക്ക് എപ്പോഴും ഉറപ്പിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്ത് നിർത്താൻ പറ്റും. അല്ലെങ്കിൽ എന്താണ്? നമ്മുടെ മനസ്സും ബുദ്ധി, ആ കുതിരകളൊക്കെ കണ്ടില്ലേ, ഇന്ദ്രിയങ്ങൾ ഓരോ വഴിക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മനസ്സും കൈവിട്ടു പോകും, നമ്മുടെ ബുദ്ധി ഉറപ്പിച്ച് നമുക്ക് ഒരു സ്ഥലത്ത് നിർത്താൻ കഴിയില്ല. അപ്പൊ നമുക്ക് അതൊക്കെ ചെയ്യണമെങ്കിൽ ഹരിനാമം, അതായത് ഭഗവാന്റെ ആ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ നമുക്ക് തന്നെ ആ മാറ്റങ്ങൾ കണ്ടറിയാം, അനുഭവിച്ചറിയാം. കാരണം അപ്പൊ നമ്മുടെ ബുദ്ധിക്കും മനസ്സിനും ഒരു സ്ഥിരത വരും. നമ്മൾ എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലാകും. നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ എന്താ പറയാ, വെറും ആ ഭൗതികമായ സുഖങ്ങൾ അനുഭവിച്ച് പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്, അത് ഭഗവത് പ്രാപ്തിയാണ്. ആ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അല്ലാതെ നമുക്കും ആ മൃഗങ്ങൾക്കും വ്യത്യാസം എവിടെയാണ്? നമ്മളും അവർ ചെയ്യുന്ന അതേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ വ്യത്യാസമില്ല. പക്ഷെ അവർ ചെയ്യാത്ത ഒരു കാര്യം എന്താണ്? അത് ധർമ്മം, അത് ഭക്തി, അത് നമ്മൾ ചെയ്യണം. ആ ചെയ്യുമ്പോൾ മാത്രമാണ് ഭഗവാൻ നമുക്ക് ഇത്രയും ബുദ്ധിശക്തി തന്നിട്ട് അത് നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്കും അവർക്കും ഒരു വ്യത്യാസവുമില്ല. അവർ 4 കാലാണെങ്കിൽ നമ്മൾ 2 കാലുള്ള പശുക്കളാണ്, അത്രയേ വ്യത്യാസമുള്ളൂ. മൃഗങ്ങളാണ് നമ്മളും, ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. അതാണ് ഭഗവാൻ പറയുന്നത്, എന്നിലേക്ക് എപ്പോഴും നീ എന്നിൽ തന്നെ വാഴും. എങ്ങനെ വാഴും? ഭഗവാൻ പറയാണ്, അതായത് മനസ്സുറപ്പിച്ച ബുദ്ധിയും മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ ആ കാരുണ്യം എല്ലാം കിട്ടും. പക്ഷെ നമുക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ എന്താണ്? നമ്മൾ സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കണം, ഹരിനാമ ജപം ചെയ്യണം, ഭഗവാന്റെ പുസ്തകങ്ങൾ വായിക്കണം, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കണം. പിന്നെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം. ഭഗവാന് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി ഭഗവാന് എന്താ പറയാ നിവേദ്യമായിട്ട് കൊടുക്കണം, ഭഗവാന് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഭഗവാന്റെ ഒരു ഇത് കിട്ടുകയെന്നുള്ളൂ. ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ നാമം വേറെയല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, കൃഷ്ണൻ പറഞ്ഞു, ഞാൻ കലികാലത്തിലെ ജപയജ്ഞോസ്മി, അതായത് യജ്ഞങ്ങളിൽ വെച്ച് ഞാൻ ജപയജ്ഞമാണ്, ഞാൻ എപ്പോഴും ഹരിനാമ ജപമാണ് ഭഗവാൻ. അതുകൊണ്ട് എപ്പോഴാണ് ഒരു ഭക്തൻ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുന്നത്
ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് നമ്മുടെ നാവിന്മേൽ ആരാണ് വരുന്നത്? സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ. ആ അന്തരംഗ ശക്തി നമ്മുടെ നാവിന്മേൽ നൃത്തമാടുന്നതാണത്. ഭക്തൻ കൃഷ്ണനുമായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം ആസ്വദിക്കുന്നു. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? ഭഗവാൻ സ്വയം ഭഗവാന് നമ്മൾ നിവേദ്യം അർപ്പിക്കുമ്പോൾ നമുക്ക് തോന്നും ഭഗവാൻ കഴിക്കും ഇതൊക്കെയെന്ന്. കാരണം ഭക്ഷണം നമ്മൾ വെച്ചത് അതേപോലെ ഉണ്ടാവും. ഭഗവാൻ എങ്ങനെയാണ്? ബ്രഹ്മാവ് പറയുന്നുണ്ട്, അംഗാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി ആനന്ദ ചിന്മയ സദുജ്വല വിഗ്രഹസ്യ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അത് ബ്രഹ്മാവ് പറയുന്ന കാര്യങ്ങളാണ്. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്ന കാര്യങ്ങളാണ്. അംഗാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി എന്ന് പറഞ്ഞ ഭഗവാനെ നിന്റെ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്കൊരു കണ്ണുണ്ട്, നമുക്ക് കണ്ണോട് കാണാൻ മാത്രമേ പറ്റുള്ളൂ, നമുക്ക് കണ്ണോട് കഴിക്കാൻ പറ്റില്ല, കണ്ണോട് കേൾക്കാനും പറ്റില്ല, ചെവി കൊണ്ട് കേൾക്കാൻ പറ്റും, അത് മാത്രം. അങ്ങനെയാ. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ അങ്ങനെയല്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എന്ന് അതീന്ദ്രിയമാണ്. അപ്പൊ ഭഗവാന്റെ എന്താണ്? ഭഗവാന്റെ കണ്ണുകൊണ്ട് ഭഗവാന് കഴിക്കാൻ പറ്റും, ഭഗവാന്റെ ചെവി കൊണ്ട് ഭഗവാന് കഴിക്കും, ഭഗവാന്റെ ഒരു ഇന്ദ്രിയം കൊണ്ട് മറ്റെല്ലാ ഇന്ദ്രിയങ്ങളുടെ കാര്യങ്ങളും ഭഗവാന് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കത് കഴിയില്ല. അതാണ് ബ്രഹ്മാവ് പറഞ്ഞത്. നമ്മൾ ജീവാത്മാവ് എന്താണ്? ഉത്കൃഷ്ട ശക്തിയാണ്, ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. അപ്പൊ നമ്മുടെ ഈ ബോധത്തെ എന്താണ്? നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ബോധത്തെ എന്താണ്? ആവരിച്ചിരിക്കുകയാണ്. ഏത്? നമ്മുടെ ആ അജ്ഞാനം. അജ്ഞാനം വന്ന് നമ്മളെ ആവരിച്ചുകൊണ്ട് നമുക്ക് അറിയുന്നില്ല, നമ്മൾ മറന്നു പോവുകയാണ്. നമ്മൾ എന്താണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ മറന്നു പോവുകയാണ് ഇവിടെ വന്നിട്ട്. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, ധനഞ്ജയ എന്ന് പറഞ്ഞാൽ ധനത്തെ ജയിച്ചവനെ, അതാണ് ധനഞ്ജയ. എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ആ ഭക്തി യോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഇപ്പൊ ഭഗവാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാണ്. പിന്നെ ഇവിടുന്ന് തൊട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ കഴിയുക. അതായത് ആദ്യം പറഞ്ഞു ഭഗവാൻ എന്നിലെ മനസ്സുറപ്പിച്ചു വെക്കാൻ. എന്താണ് ആദ്യം പറഞ്ഞത്? എന്നിലെ മനസ്സുറപ്പിച്ച് നിർത്താൻ പറഞ്ഞു. ഇനിയിപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഇനിയിപ്പോ നിനക്ക് അത് കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇതിപ്പോ അർജുനന് വേണ്ടിയിട്ടല്ല, ഇത് നമുക്കൊക്കെ ഒരു പാഠമാണ്, നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തന്നെ, അർജുനനെ ഒരു നിമിത്തമാക്കിക്കൊണ്ട്. അപ്പൊ ഭഗവാൻ പറയാണ്, മനസ്സുറപ്പിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തി യോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചു കൊണ്ടുപോവാ. എന്താണ് ഭക്തി യോഗത്തിന്റെ നിബന്ധന? നമ്മൾ പറഞ്ഞില്ലേ, അഷ്ടാംഗ യോഗം പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് ചിലത് അനുസരിക്കേണ്ട നിയമങ്ങൾ ഉണ്ടാവും, പരിശീലിച്ചെടുക്കേണ്ട ചില ശീലങ്ങൾ ഉണ്ടാവും. എന്താണ്? കാലത്ത് എഴുന്നേൽക്കുക, ജപം ചെയ്യുക, പിന്നെ ഭഗവാന്റെ പുസ്തകങ്ങൾ വായിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, പിന്നെ ഭഗവാന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെ പലതും. ഭഗവാന്റെ അമ്പലത്തിലേക്ക് പോവുക, ഭഗവാന്റെ കാര്യങ്ങളിൽ ഏർപ്പെടുത്തുക. കാർത്തിക മാസമാണ്, അപ്പൊ ഭഗവാന്റെ ആ കാർത്തിക ദാമോദരന്റെ ആരത്തി ഒഴിയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതൊക്കെയാണ് ഭക്തിയോഗത്തിലെ അനുഷ്ഠിക്കേണ്ട ചില നിബന്ധനകൾ. ഇത് അനുഷ്ഠിക്കാൻ ഭഗവാൻ പറയണേ, മനസ്സുറപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേണ്ട, അറ്റ്ലീസ്റ്റ് നിനക്ക് ഭക്തിയുത സേവനത്തിൽ ഇങ്ങനെയുള്ള ചില നിബന്ധനകളൊക്കെ നിനക്ക് ചെയ്യണമെന്നു. പക്ഷെ നമ്മളിപ്പോ ഉത്കൃഷ്ട ശക്തി എന്ന് പറഞ്ഞു ഭഗവാന്റെ. അപ്പൊ ഉത്കൃഷ്ട ശക്തി ആവുമ്പോ എന്താണ്? നമ്മൾ ഭഗവാന്റെ അംശമാണ്. മമൈ വാംശോ ജീവലോകേ ജീവഭൂത സനാതന എന്ന് ഭഗവാൻ പറയുന്നു. അതായത് എന്റെ അംശമാണ് നിങ്ങളൊക്കെ ജീവാത്മാക്കള്. പക്ഷെ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഭൗതിക എന്താ പറയാ, പ്രകൃതിയുടെ 3 ഗുണങ്ങളാൽ നമ്മൾ ബന്ധപ്പെട്ട് എന്താണ്? നമ്മുടെ ആ മലിനീകരിച്ചുകൊണ്ട് നമുക്ക് ഭഗവാന്റെ നമ്മുടെ അസ്തിത്വം, നമ്മുടെ സ്വരൂപത്തെ നമ്മൾ മറന്നുപോവുകയാണ്. അതായത് ഭഗവാൻ യജമാനനും നമ്മൾ സേവകരാണ്, നിത്യസേവകരാണ്. അത് നമ്മൾ മറന്നുപോയിട്ട് നമ്മൾ ഇവിടെ ആധിപത്യം സ്ഥാപിക്കുകയാണ്. അതായത് ഇതെല്ലാം ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാ, ആ ആധിപത്യം സ്ഥാപിക്കുകയാണ് നമ്മൾ. ഉടമസ്ഥ അവകാശ ബോധം നേടിയെടുക്കുകയാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കുടുങ്ങി നിൽക്കുന്നതും നമ്മൾ കഷ്ടപ്പെടുന്നതും നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ. ആ ഉടമസ്ഥാവകാശം നമുക്ക് പോകണം. എല്ലാം ഭഗവാന്റെയാണ്, ഇതൊക്കെ എന്റെ അല്ല, ഞാനൊരു വാടകക്കാരൻ എന്ന പോലെ ഇവിടെ വന്ന് ജീവിച്ച് നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ പോകണം. അല്ലെങ്കിൽ നമുക്ക് കർമ്മബന്ധനങ്ങൾ നമ്മളെ ബന്ധിപ്പിച്ച് ഇവിടെ കുടുക്കി വെക്കുകയാണ്. നമ്മളിവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരുത്താണ് നമ്മളെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ ആ സ്വരൂപം എന്താണ്? സേവകൻ, നിത്യസേവകനാണ്. ആ സ്വരൂപം എന്താന്ന് എല്ലാവരിലും ഉണ്ട്. അത് നമ്മൾ ഓരോ ജീവജാലങ്ങളിലും അത് ഉള്ളിൽ ഉണ്ട്, കിടക്കുകയാണത്. പക്ഷെ ഉറങ്ങി കിടക്കുകയാണ്. അതിനെ ഉണർത്തിയെടുക്കണം. എങ്ങനെയാണ് ഉണർത്തിയെടുക്കുക? അതിനാണ് പറയുന്നത് നമ്മൾ സജ്ജന സംസർഗം വേണം. പരിശുദ്ധരായ ഭക്തന്മാരുടെ എന്താ പറയാ സംസർഗം നമുക്കുണ്ടാകണം. നമുക്ക് ഇതൊക്കെ എങ്ങനെ കിട്ടുന്നത്? നമ്മൾ ഈ ഭഗവത്ഗീത എന്താണ്, ഭാഗവതം എന്താണൊക്കെ കേൾക്കുമ്പോഴല്ലേ ഇതൊക്കെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മനസ്സിലാവും? നമ്മളും സാധാരണ ആൾക്കാരെ പോലെ നമ്മളും ജീവിച്ച് നമ്മുടെ ജീവിതത്തെ ഒരു അനിമൽസ്, അതായത് ഒരു മൃഗത്തെ പോലെ നമ്മൾ ജീവിച്ച് തീർക്കും. നമ്മുടെ ഉദ്ദേശ്യം പോലും നമ്മൾ മനസ്സിലാക്കാതെ അവസാനം മരണം അടുക്കുമ്പോൾ നമ്മൾ പേടിക്കും. എന്തേ? മരണഭയം ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം മനസ്സിലാകുമ്പോൾ നമുക്ക് മരണഭയം പോലും നമ്മളെ ബാധിക്കുകയില്ല. കാരണം നമ്മൾ അതിൽ എന്താ പറയാ അതീന്ദ്രിയ അവസ്ഥയിലായിരിക്കും. കാരണം നമുക്ക് മനസ്സിലാവും മരണം സംഭവിക്കുക തന്നെ ചെയ്യും. അത് നമ്മൾ നല്ല സന്തോഷം പോലെ നമ്മൾ സ്വീകരിക്കും. അപ്പൊ നമ്മൾ പറയുന്നില്ലേ, പുക തീയിനെ എന്ന പോലെ
അപ്പൊ നമ്മുടെ ഉള്ളിലെ ആ ഉറങ്ങിക്കിടക്കുന്ന ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധമുണ്ട്, അത് ഉറങ്ങിക്കിടക്കുകയാണ്, അതിനെ ഉണർത്തിയെടുക്കണം. അപ്പൊ പുക തീരെയുന്ന പോലെ നമുക്ക് വളരെ ചെറിയൊരു പ്രയാസത്തിൽ മതി. മനുഷ്യന്മാർക്ക് മാത്രമേ ഈ സൗകര്യം ഭഗവാൻ കൊടുത്തിട്ടുള്ളൂ. വളരെ ചെറിയൊരു പ്രയത്നം കൊണ്ട്, ചെറിയൊരു പ്രയാസം കൊണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ കേട്ട് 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 നമുക്ക് ആ ഭക്തിയിലേക്ക് പോവാം. അങ്ങനെയാണ്. അപ്പൊ ഒരു ചെറിയ പ്രയാസം കൊണ്ട് എന്താണ്, നമുക്ക് ആ ഉറങ്ങിക്കിടക്കുന്ന ആ ബോധത്തെ, നമുക്ക് അവബോധത്തെ, കാരണം അവബോധത്തെ എന്താണ് കവർ ചെയ്യുന്നത്, നമ്മൾക്കറിയാം ആവരണം ചെയ്തിരിക്കുകയാണ്. ആ മായാശക്തി ഭഗവാന്റെ ആവരണം ചെയ്ത് നമ്മളെ ഇരുട്ടിലേക്ക് തള്ളിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ആവരണം നീക്കണം. ആവരണം നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥ ജ്ഞാനം ഉണ്ടാവും. അത് എപ്പോഴാ കിട്ടുക, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ മാത്രമാണ് ഇതൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമുക്കൊരു ആധ്യാത്മിക ഗുരുവിന്റെ ആവശ്യം. ആധ്യാത്മിക ഗുരു എന്താണ്, അവർ സത്യം കണ്ട വ്യക്തികളായിരിക്കും. അവർ നമ്മളെ ആ വഴിയിലേക്ക് നമ്മളെ നയിക്കും. അപ്പൊ നമുക്ക് എന്താണ്, ഭക്തിയോഗത്തിന്റെ നിബന്ധനകളൊക്കെ അനുഷ്ഠിക്കാനും അങ്ങനെ ഒരു സഹായം തേടാനും ഒരു ഗുരുവിന്റെ നമുക്ക് കഴിയും. അപ്പൊ ഭഗവാനെ പ്രാപിക്കാൻ വളരെ എളുപ്പമാണ്. ഒറ്റയ്ക്ക് നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചാൽ നടക്കുന്നതല്ല. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവാമദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലേക്ക് എത്തും. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു, ആദ്യം മനസ്സുറപ്പിക്കാൻ പറഞ്ഞു, രണ്ടാമത് പറഞ്ഞു ഭക്തിയുത സേവനത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോ അതും പറ്റുന്നില്ല നിനക്ക് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തേത് ഒരു ഓപ്ഷൻ കൊടുക്കാണ്. അതായത് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എന്താണ്, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. എന്താണത്, ഇപ്പൊ ചിലപ്പോൾ നമുക്ക് തോന്നുമായിരിക്കും, അയ്യോ എനിക്കിപ്പോ ഒന്നും പഠിച്ചാൽ മനസ്സിലാകുന്നില്ല, എനിക്ക് ഗ്രഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കേൾക്കാനും പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്താണ്, ഇപ്പൊ നമുക്ക് ഒരുപാട് എന്താ പറയാ, ഒരുപാട് നമ്മൾ സമ്പത്തുള്ളവരായിരിക്കും. അപ്പൊ എന്താ, നമ്മുടെ ആ ധനത്തെ നമ്മൾ എന്താണ് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഏർപ്പെടുത്തുക. അതായത് ഇപ്പൊ ഭഗവാന്റെ അമ്പലങ്ങൾ കെട്ടുന്നുണ്ടോ, ഭഗവാന്റെ വേണ്ടി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ എന്താണോ കാര്യങ്ങൾ, ആ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ ധനസഹായം ചെയ്യുമ്പോൾ, ആ ധനസഹായം ചെയ്യുമ്പോൾ എന്താണ്, അതും ഒരു പ്രവൃത്തിയാണ്. അതാണ് ഭഗവാൻ എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് നീ പരിപൂർണതയിലേക്കും എത്താം. ഒന്നും പറ്റിയില്ലെങ്കിൽ, കാരണം ഭഗവാൻ കാണുന്നുണ്ടല്ലോ അല്ലെ, എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ആ എന്താ പറയാ, ആ സമ്പത്ത് കൊണ്ട് നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റും. ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു എന്താ പറയാ, അമേരിക്കൻകാരൻ, എന്താണ്, ഫോർഡാണ്. അതായത് ആൽഫ്രഡ് ഫോർഡ് എന്ന് പറയും. ഇദ്ദേഹമാണ് ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥൻ. അപ്പോൾ ഒരുപാട് എന്താ പറയാ, ഒരുപാട് സമ്പത്തുള്ള വ്യക്തിയാണ്. ഒരുപാട് റിച്ച് എന്ന് പറഞ്ഞാൽ ഒരുപാട് സമ്പത്തുള്ള ധനികനാണ് ഇദ്ദേഹം. പക്ഷെ ഇദ്ദേഹം ആ കൃഷ്ണഭക്തിയിൽ ഒരുപാട് സേവനങ്ങൾ അനുഷ്ഠിക്കാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കേറിയ ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്നത്, ഈ ഭഗവാൻ പറഞ്ഞ അതേ കാര്യം, അതായത് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ, അങ്ങനെ നിനക്ക് പരിപൂർണതയിലേക്ക് എത്താം എന്നുള്ളതില്. അപ്പൊ അദ്ദേഹം എന്താണ്, ഈ ഇസ്കോന്റെ ഇതിൽ ചേർന്ന് അദ്ദേഹം എന്താ ചെയ്യുന്നത്, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ധനം മുഴുവൻ, അതായത് ആ സമ്പത്ത് മുഴുവൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അത് കൃഷ്ണാവബോധത്തില്. അതായത് ഈ ഇപ്പൊ ചിത്രത്തിൽ കാണുന്നത് അമ്പലമാണ്. അതായത് എന്താണ്, TOVP എന്ന് പറയും ഈ ചിത്രം കാണുന്നത്. അതായത് ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം എന്ന്. ഇത് വെസ്റ്റ് ബംഗാളിലെ മായാപൂരിൽ എന്ന സ്ഥലത്താണ്. അതായത് ഇസ്കോന്റെ തലസ്ഥാനമാണ്. അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ് ഈ ടെമ്പിൾ. അപ്പൊ ഇത് ഏതാണ്ട് അവസാനം ആവറായി. അപ്പൊ ഇനാഗ്രേഷൻ നടക്കും അതിന്റെ. അപ്പൊ ഈ ടെമ്പിൾ പണിയാൻ ഇദ്ദേഹം ഒരുപാട് ധനസഹായം ചെയ്തിട്ടുണ്ട്. കോടികൾ കണക്കിന് ഇദ്ദേഹമാണ് ധനസഹായം ഈ ടെമ്പിൾ പണിയാനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയും നമുക്ക് ഭഗവാനെ സേവിക്കാം. നമുക്ക് വേറെ ഒന്നും തരത്തിലും പറ്റില്ലെങ്കിലും നമ്മുടെ ആ സമ്പത്ത് എന്തുണ്ടോ ആ ധനസഹായം നമുക്ക് ഭഗവാനെ കൊടുത്തിട്ട് നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റും എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അതായത് സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അതായത് ഇപ്പൊ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ഭക്തിയോ സേവനം സാരമില്ല. പക്ഷെ ഭഗവാൻ അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ആ കൃഷ്ണന് വേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്ന ആൾക്കാർ, ഒരുപാട് കൃഷ്ണന് വേണ്ടി അമ്പലങ്ങൾ പണിയുന്ന ആൾക്കാരുണ്ട്, കൃഷ്ണന് വേണ്ടി പലതും ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഭഗവാന്റെ ആ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ സഹായിക്കുക. എങ്ങനെയാണ്, കൃഷ്ണാവബോധത്തിന്റെ ഒരു അമ്പലം പണിയാ, ആ ക്ഷേത്രത്തിന്റെ ഒരു അമ്പലം പണിയാണോ, അല്ലെങ്കിൽ ക്ഷേത്രം പണിയാണോ, എനിക്ക് ക്ഷേത്രത്തിന്റെ ഒരു ഓഫീസ് പണിയാണോ, അങ്ങനെയുള്ളെങ്കിൽ നമ്മൾ നമ്മുടെ ആ ധനം കൊണ്ട് നമുക്ക് ആ സഹായിക്കാം. സമ്പന്നനായിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, നമുക്ക് എന്തുണ്ടോ അതിൽ കൊടുക്കാം. അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ, അതായത് പുസ്തകങ്ങൾ ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള ആ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരുപാട് ചെലവുണ്ട്. അപ്പൊ അതിനൊക്കെ നമുക്ക് എന്താ പറയാ ധനസഹായം നൽകുക. അപ്പൊ എന്താണ്, അതും ഒരു ഭഗവാന്റെ സേവനം തന്നെയാണ്. അതാ ഭഗവാൻ പറഞ്ഞത്, അതിലൂടെ നമുക്ക്, കാരണം ഇത് കർമ്മമല്ല, കാരണം ഇതിലൊരു ബന്ധമില്ല, എന്താ പറയാ, കർമ്മബന്ധനമില്ല. അതായത് നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ധനസഹായം, അത് നമുക്കൊരു പുണ്യപ്രാപ്തിയോ അങ്ങനെയൊന്നുമില്ല. കാരണം ഇത് ഭഗവാന് വേണ്ടി, നാം പറഞ്ഞു നേരത്തെ, കൃഷ്ണന് വേണ്ടി ചെയ്യുമ്പോൾ എന്താണത്, അകർമ്മമാണ്. അവിടെ ഒരു കർമ്മബന്ധനം ഇല്ല. അപ്പൊ അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. പിന്നെ തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ചെലവാക്കാവുന്നതാണ്. ഇപ്പോ നമുക്ക് ഒരുപാട് പൈസ ഇല്ല, നമ്മൾ ഒരുപാട് സമ്പന്നരല്ലെങ്കിലും നമുക്ക് ഭഗവാന് കൊടുക്കാൻ കഴിയില്ല, ശരിയായിരിക്കാം. പക്ഷെ നമ്മളിപ്പോ എന്താണ്, നമ്മളിപ്പോ സമ്പാദിച്ചത് എത്രയാണോ അതിലൊരു
ഒരിത്തിരിയെങ്കിലും ഒരു പെർസെന്റേജ് എങ്കിലും, ഒരു 2-3% എങ്കിലും നമുക്ക് ഭഗവാന് വേണ്ടി മാറ്റി വെക്കാൻ കഴിയുന്നെങ്കിൽ അതും നല്ലതാണ്. അതും ഭഗവാൻ പറയുന്നത് പരിപൂർണതയിലേക്ക് എത്തിക്കുകയാണ് ഭഗവാന്റെ. കാരണം നമ്മൾ ആർക്കാണ് വേണ്ടി ചെയ്യുന്നത്? നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്നതൊന്നും തന്നെ നാശം സംഭവിക്കില്ല. അത് ഭഗവാൻ തന്നെ പറയുന്നു, നേഹ വിക്രമനാശോസ്തി സ്വല്പമപ്യസ്യ ധർമ്മസ്യ. അതായത് ഒരിത്തിരിയെങ്കിലും ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്തത് അത് അടുത്ത ജന്മത്തിലേക്കും ക്യാരി ഫോർവേഡ് ആവുന്നു. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ തന്റെ കർമ്മഫലങ്ങളെ അത് കഴിഞ്ഞു. പിന്നെ കൃഷ്ണാവബോധത്തിന് എന്താ പറയുക വേണ്ടിയുള്ള ഈ സ്വമനസ്സാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണതയിൽ നേടാനും സഹായിക്കും. അതായത് നമ്മളിപ്പോ ഇങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി എന്താണ് നമ്മൾ ചിലവാക്കിയാലും അതിനൊന്നും പേടിക്കാനില്ല. കാരണം നമ്മൾ ഇന്നലെ മിന്നാന്ന് കണ്ടില്ലേ 9-ാം അധ്യായത്തില് ഭഗവാന് വേണ്ടി നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിലും അത് നഷ്ടമാവുന്നില്ല. ഈ ഉദ്യമത്തിൽ ഒരു ലാഭമോ നഷ്ടമോ നമുക്കില്ല. ഏത് ഉദ്യമത്തില്? കൃഷ്ണാവബോധത്തിൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് പേടിക്കാനില്ല. കാരണം നമുക്കിപ്പോ ഈ കാണുന്നതെല്ലാം തന്നിട്ടുള്ളത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ എന്നും പറയുന്ന ഒരു കാര്യമാണ്, അതായത് ഒരു അച്ഛൻ മക്കൾക്ക് എന്തെങ്കിലും കൊണ്ടുതരുമ്പോ മക്കൾ അത് തിരിച്ച് അച്ഛന് കൊടുക്കുമ്പോ അതിൽ ഒരു ഇത്തിരിയെങ്കിലും അച്ഛന് കൊടുക്കുമ്പോൾ അച്ഛനുണ്ടാകുന്ന ആ സന്തോഷം തന്നെയാണ് ഭഗവാൻ ഇതെല്ലാം നമുക്ക് തന്നിട്ടുള്ളതാണ്. നമ്മളായിട്ട് ഒന്നും ഉണ്ടാക്കിയതല്ല. ഇവിടെ നമ്മൾ ജനിക്കുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടുമില്ല, മരിക്കുമ്പോൾ നട്ട് നമ്മളൊന്നും കൊണ്ടുപോകുന്നുമില്ല. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടിയത് എങ്ങനെയാണ്? അത് ഭഗവാന്റെ ആ അനുകമ്പയാണ്, അത് ഭഗവാന്റെ കരുണയാണ്. പക്ഷെ എന്നും പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കുകയാണ്, ഇതൊക്കെ ഞാൻ നേടിയെടുത്തതാണ് എന്നുള്ള അഹങ്കാരം നമുക്കുണ്ടായിരിക്കും. പക്ഷെ അതിൽ നിന്ന് ഒരിത്തിരി മാറ്റി ഭഗവാന് കൊടുക്കുമ്പോൾ എന്താണാകുന്നത്? ആ ഭഗവാൻ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ കൊടുത്തത് തിരിച്ച് എനിക്ക് തന്നെ സമർപ്പിക്കുക. അതിലൊരു സുഖം, നമുക്ക് ആനന്ദം കണ്ടെത്താൻ കഴിയും. അതാണ്, അതിലൊരു പരിപൂർണത പോലും നമുക്ക് നേടാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തതഃ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിലും സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഭഗവാൻ പറയണേ, ഇനിയിപ്പോ ഇതും പറ്റുന്നില്ലെങ്കിൽ എന്നെ കുറിച്ചുള്ള ഒരു ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ, അതായത് നിനക്ക് കഴിയുന്നില്ല, ഇങ്ങനെയൊന്നും നിനക്ക് കഴിയുന്നില്ലെങ്കിലും എന്താ പറയുക, സർവകർമ്മ ഫലങ്ങളെ ത്യജിക്കുക. ചെയ്യുന്ന എല്ലാ കർമ്മഫലങ്ങളെയും നമുക്കത് പറ്റുമോ? നമുക്കത് പറ്റില്ല, ബുദ്ധിമുട്ടാണ്. അപ്പൊ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥനായി തീരാൻ ശ്രമിക്കുക. ആത്മസ്ഥൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാവിന്റെ തലത്തിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ എന്താ പറയാ ആത്മസ്ഥനായി നമുക്ക് തീരാൻ കഴിയുള്ളൂ. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മ ഫലത്യാഗാത് നിരന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ, അപ്പൊ ഭഗവാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അല്ലെ, മനസ്സ് ഉറപ്പിക്കാൻ പറഞ്ഞു, അത് കഴിയുന്നില്ലെങ്കിൽ എന്താ പറയുക ഭക്തിയുടെ സേവനത്തിന്റെ ആ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറഞ്ഞു, അതില്ലെങ്കിൽ പ്രവർത്തിക്കാൻ പറഞ്ഞു കൃഷ്ണാവബോധത്തില്. ഇനി അതൊന്നും പറ്റില്ലെങ്കിൽ ആത്മസ്ഥനായി കർമ്മഫലങ്ങളെ ത്യജിക്കാൻ പറഞ്ഞു. ഇപ്പൊ പറയാണ്, നിനക്ക് ഇതൊന്നും പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനമർജനത്തിന് ശ്രമിക്കുക. അതായത് എന്താ ജ്ഞാനാർജനം എന്ന് പറഞ്ഞാല്? ഭഗവാന്റെ കാര്യങ്ങളെ മനസ്സിലാക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ പഠിച്ചിട്ടും കേട്ടിട്ടും മനസ്സിലാക്കുക. ജ്ഞാനാർജനം, അതാണ് ജ്ഞാനാർജനം, ആധ്യാത്മിക ജ്ഞാനാർജനം. അതായത് ഭഗവാന്റെ കാര്യങ്ങൾ. എന്നിട്ട് ജ്ഞാനത്തെക്കാൾ എന്താണ് ശ്രേഷ്ഠം? ഭഗവാൻ പറയുന്നു ധ്യാനം. അതായത് ജ്ഞാനത്തെക്കാൾ എന്താണ് ശ്രേഷ്ഠം? ധ്യാനം. നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. അത് ആദ്യത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്? ജ്ഞാനം. അവർ ജ്ഞാനം അർജിക്കുകയാണ്, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. രണ്ടാമത്തേത് ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠം ഭഗവാൻ എന്ന് പറഞ്ഞു ധ്യാനം. അത് ധ്യാനിക്കുക, ഭഗവാനെ ആത്മാവിനെ, നമുക്കറിയാലോ പരമാത്മാഭാവത്തിൽ ഭഗവാൻ ഉണ്ട് ഉള്ളില്. അപ്പൊ ഭഗവാനെ കുറിച്ച് ധ്യാനിക്കുക, അത് ശ്രേഷ്ഠമാണ്. അതിലുപരി എന്താണ്? അതിലും ശ്രേഷ്ഠം എന്താണ്? ധ്യാനത്തെക്കാൾ വിശിഷ്യത്തെ ഏതാണ്? കർമ്മഫലങ്ങളെ ത്യജിക്കുന്നത്. അപ്പൊ ഈ ചിത്രത്തില് 3-ാമത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്? ആ സ്ത്രീ, അതൊരു പഴങ്ങൾ വിൽക്കുന്ന സ്ത്രീയാണ്. അപ്പൊ ആ സ്ത്രീക്ക് എന്താണ്? അത് വൃന്ദാവനത്തിലെ കൃഷ്ണൻ അവിടെ എന്താ പറയാ യശോദമ്മയുടെ അടുത്തുള്ളപ്പോ ആ സമയത്ത് ഇങ്ങനെ കൃഷ്ണനെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ ആ സ്ത്രീ. ആ കൃഷ്ണനെ കണ്ടിട്ടില്ല. ആ കൃഷ്ണന്റെ ലീലകളൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്, കുഞ്ഞു കൃഷ്ണൻ കാണിക്കുന്ന കുസൃതികളെ കുറിച്ചൊക്കെ കേട്ടറിവുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല. അപ്പൊ ഈ സ്ത്രീ ഇങ്ങനെ ഒരുപാട് ആഗ്രഹമുണ്ട്, കൃഷ്ണനെ നേരിട്ട് കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ ഈ സ്ത്രീ ഇങ്ങനെ ആ എന്താ പറയാ കൊട്ടയില് ഒരുപാട് മാങ്ങയൊക്കെ ആയിട്ട് ഇങ്ങനെ പഴങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വിൽക്കാൻ വരികയാണ്. വിൽക്കാൻ വന്ന അവസാനം വൃന്ദാവനത്തിൽ എവിടെ എത്തി? അതായത് ഭഗവാൻ വസിക്കുന്ന ആ വൃന്ദാവനത്തിലേക്ക് എത്തി. അതായത് യശോദമ്മയുടെ വീട്ടിലേക്ക് വരികയാണ്. യശോദമ്മയുടെ വീട്ടിലേക്ക് വന്ന് അന്ന് കാലത്ത് എങ്ങനെയാണ്? പൈസ കൊടുക്കില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കുമ്പോൾ നമുക്കവിടെ പൈസ അല്ല കൊടുക്കുന്നത്. നമ്മളപ്പോ അന്ന് ആ സമയത്ത് എന്താണ്? ധാന്യങ്ങൾ കൊടുക്കും. അപ്പൊ ബാർട്ടർ സിസ്റ്റം എന്ന് പറയും. ധാന്യങ്ങൾ കൊടുത്ത് അവരുടെ അടുത്തുള്ള കാര്യങ്ങൾ സാധനങ്ങൾ നമ്മൾ ഇങ്ങോട്ട് വാങ്ങും. അങ്ങനെയാണ്, ബാർട്ടർ സിസ്റ്റമാണ്.
അപ്പൊ ഈ സ്ത്രീ വന്നപ്പോ അവിടെ ആ നന്ദ മഹാരാജാവ് എന്താണ് ചെയ്യുന്നത്, ഒരു കൊട്ട നിറച്ചും ധാന്യങ്ങളായിട്ട് വന്നിട്ട് ആ ധാന്യങ്ങൾ ആ സ്ത്രീക്ക് കൊടുത്ത് ആ സ്ത്രീയിൽ നിന്ന് ഒരു കൊട്ട മാങ്ങയൊക്കെ ഇങ്ങനെ വാങ്ങുകയാണ് ചെയ്യുന്നത്. അത് ഈ കുഞ്ഞു കൃഷ്ണൻ കാണുകയാണ്. അപ്പൊ കണ്ടപ്പോ കുഞ്ഞു കൃഷ്ണനും തോന്നാണ് ഞാനും ഇതേപോലെ ചെയ്യണമെന്നും പറഞ്ഞ് അപ്പൊ ഉള്ളിൽ ഓടിപ്പോയിട്ട്, ചെറിയ കുഞ്ഞല്ലേ, അപ്പൊ ആ കൈ നിറച്ച് ഇങ്ങനെ ധാന്യങ്ങളൊക്കെ പിടിച്ച് ഓടി വരികയാണ്. പിടിച്ച് ഓടി വന്നിട്ട് ആ സ്ത്രീയുടെ അടുത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഓടി ഓടി വരുമ്പോഴത്തേക്കും അറിയാലോ നമുക്ക് ആ കുഞ്ഞു കയ്യിൽ എത്രമാത്രം പിടിക്കാൻ പറ്റും. അവസാനം ആ സ്ത്രീയുടെ അടുത്ത് എത്തുമ്പോഴത്തേക്കും ഒന്നുമില്ല കയ്യിൽ, എല്ലാം കൊഴിഞ്ഞുപോയി. എല്ലാം കൊഴിഞ്ഞുപോയി, ആകെ കൂടി ഒരു 2-3 ധാന്യങ്ങളേ ഉള്ളൂ കയ്യിൽ. അപ്പൊ സങ്കടമായി പോയി. കാരണം ഇതിനെന്ത് കിട്ടും? ആ 2-3 ധാന്യങ്ങൾ ഉള്ളത് ഭഗവാൻ എന്ത് ചെയ്തു, ആ സ്ത്രീക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ കാണിച്ചു കൊടുത്ത് 2-3 ധാന്യങ്ങളേ ഉള്ളൂ കയ്യിൽ. അപ്പൊ സങ്കടം വരാണ്, ഇനി ഒന്നും കിട്ടില്ല എനിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീ പറയാ, സാരല്ലേ കൃഷ്ണ, ഇത് മാത്രം, ഇത്ര മാത്രം മതി എനിക്ക്, ഇതൊരു ധാരാളമാണ് ഇതെന്നും പറഞ്ഞ് ആ സ്ത്രീ എന്താ ചെയ്യുന്നത്, ആ ധാന്യങ്ങളെ സ്വീകരിച്ച്, ആ ഉള്ള ധാന്യങ്ങൾ കൃഷ്ണന്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ച് കൃഷ്ണന്റെ കയ്യിലേക്ക് ഇങ്ങനെ മാങ്ങ വെച്ചു കൊടുക്കുകയാണ്. നിറച്ച് ഇങ്ങനെ വെച്ചു, കൃഷ്ണന് പിടിക്കാൻ പോലും പറ്റുന്നില്ല. ആ രീതിയിൽ മാങ്ങൊക്കെ വെച്ചു കൊടുക്കണം. അപ്പൊ എന്താണത്? സ്നേഹം. ഇതാണ് കൃഷ്ണൻ പറഞ്ഞ ത്യാഗം. ആ സ്ത്രീയുടെ ആ നന്മ, അതായത് കൃഷ്ണൻ ഇത്തിരി കൊടുത്താലും ഒന്നും പ്രതീക്ഷിക്കാണ്ട്, മറിച്ചൊന്നും പ്രതീക്ഷിക്കാണ്ട് ഭഗവാനെ എല്ലാം കൊടുക്കണം എന്നുള്ള ആ ഭാവം, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭാവം. അത് ഒരുപാട് ജ്ഞാനം നേടിയിട്ട് ഒരു കാര്യവുമില്ല, ഒരുപാട് ധ്യാനം ചെയ്തിട്ടും കാര്യമില്ല. അതിലൊക്കെ ഉപരി എന്താണ്? ത്യാഗം ചെയ്യുന്നതാണ്. അതാണ് പറഞ്ഞ കൃഷ്ണൻ ത്യാഗം. ആ ത്യാഗത്തിൽ നിന്ന് എന്താ കിട്ടും? മനഃശാന്തി കിട്ടും. ഇപ്പൊ ആ സ്ത്രീയുടെ ഒരു മുഖത്തൊരു സന്തോഷമുണ്ട് അല്ലേ? കൃഷ്ണൻ ഒന്നും ഇങ്ങോട്ട് തന്നില്ലെങ്കിലും വേണ്ടില്ല, എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, പക്ഷെ ഞാൻ കൃഷ്ണൻ എന്തെങ്കിലും കൊടുക്കണം, എന്നാൽ കഴിയുന്നത്, എന്റെ അടുത്തുള്ളതെല്ലാം ഞാൻ കൃഷ്ണന് കൊടുക്കണം എന്നുള്ള ആ മനോഭാവം. എന്നിട്ട് കൃഷ്ണൻ എന്താ ചെയ്തത്? ആ കൊട്ട നിറയെ സ്വർണ്ണമാക്കി കൊടുത്തു. ആ പഴങ്ങൾ ഉണ്ടായിരുന്ന കൊട്ട നിറയെ എന്താണ്? സ്വർണ്ണമായി തീരാണ്. അതാണ് നമ്മൾ പ്രതീക്ഷിക്കരുത് ഭഗവാന്റെ അടുത്ത്. ഞാൻ കൊടുക്കുമ്പോ നമ്മളിപ്പോ മനസ്സിൽ ഒരുപാട് ആലോചിച്ച് പിശുക്കി നമ്മൾ ഭഗവാന് കൊടുത്ത, ഭഗവാൻ അതുപോലെ തന്നെ ഈ യഥാമാം പ്രപദ്യന്തെ, നമ്മൾ എങ്ങനെയാണോ ശരണാഗതി പ്രാപിക്കുക അതുപോലെ ഭഗവാൻ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ഭഗവാനെ ചെയ്യുമ്പോൾ ഒരിക്കലും മനസ്സിൽ ദുഃഖമോ ഒന്നും ആലോചിക്കേണ്ട. കാരണം ഭഗവാൻ നോക്കിക്കോളൂ. യോഗക്ഷേമം വഹാമ്യഹം. അദ്ദേഹം എന്താണോ നമ്മുടെ അടുത്തുള്ളത് അത് നിലനിർത്തി കൊണ്ടുപോകും, എന്താണോ ഇല്ലാത്തത് നമുക്ക് നൽകിക്കൊണ്ടും പോവും. അതാണ് ഭഗവാൻ. അപ്പൊ ആ സ്ത്രീ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഭഗവാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ആ എന്താ പറയുക, നിഷ്കളങ്ക ഭാവത്തോടെ എല്ലാം തനിക്കുള്ളതൊക്കെ ഭഗവാന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സന്തോഷം, അതിലൊരു ആനന്ദം കണ്ടെത്തുകയാണ് ആ സ്ത്രീ, ആ ത്യാഗത്തിലൂടെ ആനന്ദം. അപ്പൊ ഭഗവാൻ ആ സ്ത്രീക്ക് വേണ്ടുന്നത് കൊടുത്തു. അങ്ങനെയാണ് ഭഗവാന്റെ കാര്യം. പക്ഷെ നമ്മളത് എന്താ പറയാ, കുബുദ്ധിയോടെ നമ്മൾ ചെയ്യാൻ പാടില്ല. ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല മനസ്സോടെ ചെയ്യണം, ഒന്നും പ്രതീക്ഷിക്കാണ്ട്. അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്രകരുണ ഏവ ച നിർമമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമീ സന്തുഷ്ട സതതം യോഗി യതന്തോ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധേ യോ മദ്ഭക്ത സമീപ്രിയഃ. മാത്സര്യം കൂടാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി. ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഭഗവാൻ പറഞ്ഞുതരാണ്. എന്താണ് അതൊക്കെ കാര്യങ്ങൾ? അതായത് മാത്സര്യം കൂടാതെ, എന്താണ്? അസൂയ കൂടാതെ, മാത്സര്യം എന്ന് പറഞ്ഞാൽ അസൂയ കൂടാതെ സർവ്വജീവികൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈകൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനും ആയി നിയന്ത്രിതന ആത്മാവുമായി മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഭഗവാന്റെ ഏറ്റവും പ്രിയങ്കരനായ ഭക്തൻ ആരാണ്? ഈ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പൊ ഈ ഗുണങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഭഗവാന്റെ ഭക്തന് അപ്പൊ ഭഗവാൻ സ്വീകരിക്കുള്ളൂ. എന്താണ്? മാത്സര്യം കൂടാതെ, ഒരു മറ്റുള്ളവരിൽ നിന്ന് അസൂയ പാടില്ല. പിന്നെ സർവ്വ ജീവസത്തങ്ങൾക്ക് സുഹൃത്തായിരിക്കണം, അതാണ് വെൽവിഷർ ആയിരിക്കണം. അത് മറ്റുള്ളവർക്ക് ഒരു ചീത്ത സംഭവിക്കുമ്പോൾ നമുക്കത് സന്തോഷിക്കുക, ആഹ്ലാദിക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഒന്നിലും അവകാശബോധം, അതായത് ഇത് എന്റെ, ഇത് ഞാൻ എന്റെ എന്നുള്ള ആ അവകാശബോധം, ഇത് എന്റെ ആണെന്നുള്ള ആ അവകാശബോധം ഇല്ലാതെ, എല്ലാത്തിനും ഉപരി ആരാണ്? സർവ്വലോക മഹേശ്വര ഭഗവാനാണെന്ന് വിചാരിക്കുക. എന്നിട്ട് മിഥ്യാഹങ്കാരം ഇല്ലാതെ, മിഥ്യാഹങ്കാരം എന്താണ്? ഞാൻ ഈ ശരീരം എന്നുള്ളതാണ് മിഥ്യാഹങ്കാരം. പക്ഷെ ശരിയായിട്ടുള്ള അഹങ്കാരം എന്താണ്? ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമല്ല. ഞാൻ ആത്മാവാണ്, ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു ശരീരം മാത്രമേ വേണ്ടൂ, അത് ഏത് ശരീരമായാലും ആത്മാവ് പ്രവർത്തിക്കും. അപ്പൊ ഞാൻ ഈ ശരീരം എന്നുള്ള ആ ബോധമില്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈകൊണ്ട്, നമ്മൾ പറയില്ലേ, ആ കൃഷ്ണൻ പറഞ്ഞില്ലേ, സുഖ ദുഃഖം എങ്ങനെ സ്വീകരിക്കണം? നമ്മൾ മരങ്ങളെ പോലെ, എന്താ പറയാ, വേനൽക്കാലം, മഞ്ഞുകാലം, മഴക്കാലം എന്നുള്ള പോലെ കാലാവസ്ഥ മാറുന്നത് പോലെ സുഖദുഃഖങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതിനെ നമ്മൾ സമനില കൈകൊണ്ട് നമ്മൾ ക്ഷമാശാലി, അതായത് ഏറ്റവും വേണ്ടുന്ന ഗുണം എന്താണ്? നമുക്ക് ക്ഷമ ഉണ്ടായിരിക്കണം. ഭക്തിയിൽ എന്താണ് വേണ്ടത്? ഭക്തിയിൽ ക്ഷമ ഇല്ലെങ്കിൽ ഭക്തി മുന്നോട്ട് പോവുകയില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ വരുമ്പോൾ നമ്മൾ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ്, നമുക്കത് ക്ഷമ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഭക്തി അവിടെ പകുതിക്കിട്ട് അവസാനിപ്പിക്കും, നമ്മൾ മുഴുമിക്കില്ല. അതായത് ഭക്തിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയില്ല. അതാണ് ക്ഷമാശീലം ഉണ്ടായിരിക്കണം നമുക്ക്. പിന്നെ സദാ സംതൃപ്ത, അതായത്
ഈ സംതൃപ്തി എന്നുള്ളത് ഒരിക്കലും നമുക്കത് കൈവരിക്കാൻ കഴിയില്ല. കാരണം എന്താ പറയുക, ഭൗതികതയിൽ അങ്ങനെയാണ്. ഒന്ന് കിട്ടിയാൽ അതിലുപരി ഇനി എന്തെങ്കിലും ഉണ്ടാവും, അതിലും മുകളിൽ ഇനി എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ അത് കിട്ടും തോറും ഇനിയും വേണം വേണം വേണം. ഇപ്പൊ നമ്മൾ ഒരു തീ കത്തുമ്പോ നമ്മൾ അതിലേക്ക് ഇങ്ങനെ നെയ്യ് കോരി ഒഴിക്കുമ്പോ എന്താണ്, തീ ഇനി ആളിക്കത്തും. അതേപോലെയാണ് നമ്മുടെ ആഗ്രഹങ്ങളും. നമ്മുടെ നമുക്കറിയില്ലേ, കാമം എന്ന് പറഞ്ഞ അതിയായ ആഗ്രഹം എന്താണ്, നമുക്കൊന്ന് കിട്ടുമ്പോൾ അതിലും മെച്ചപ്പെട്ടത് ഇനിയും വേണം, ഇനി അതിലും മെച്ചപ്പെട്ട. അത് കിട്ടിക്കൊണ്ടിരിക്കും തോറും നമുക്ക് എന്താണ്, ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടേ വരും. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്, ആ സംതൃപ്തി എന്നുള്ളത് അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉള്ളതിൽ നമുക്ക് ഭഗവാൻ എന്താണോ തന്നിട്ടുള്ളത് അത് എന്റെ മുൻജന്മ കർമ്മഫലമാണ്. അത് എന്റെ കർമ്മഫലം അനുസരിച്ച് ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്, അതിൽ ഞാൻ സംതൃപ്തനായിരിക്കണം. അത് എന്താണോ ആയിക്കോട്ടെ, അത് എത്ര ഉണ്ടോ അത് അതിൽ സംതൃപ്തിയാണ് ചെയ്യണം നമ്മൾ. പിന്നെ ബുദ്ധിയും മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. ഭഗവാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഭഗവാനിലെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മനസ്സും ബുദ്ധിയും ദൃഢനിശ്ചയത്തോടെ, അതായത് നിശ്ചയദാർഢ്യം നമുക്ക് ഉണ്ടായിരിക്കണം. മനസ്സിനെ എന്താ പറയാ, വ്യതിചലിക്കാതെ നമ്മൾ ദുഃഖം വരുമ്പോൾ ഭക്തി നിർത്തുക, അല്ലെങ്കിൽ സുഖം വരുമ്പോൾ ഭഗവാൻ ഉണ്ടെന്ന് പറയാ, ആ ഭഗവാൻ ഉണ്ട്, എന്റെ കൂടെ തന്നെ ഭഗവാൻ ഉണ്ടെന്ന് എനിക്ക് അനുഭവപ്പെടുന്നു എന്നൊക്കെ പറയാം. അതേ സമയം നമുക്കൊരു ദുഃഖം വരുമ്പോൾ ഭഗവാനും ഇല്ല, ഒന്നുമില്ല എന്നും പറഞ്ഞ് ഹരിനാമ ജപം നിർത്തുക, എല്ലാം നിർത്തുക, ഭഗവാന്റെ കാര്യങ്ങൾ നിർത്തുക, അതൊക്കെ എല്ലാം ചെയ്യാൻ പാടില്ല. അത് എന്താ പറയാ, വ്യതിചലിക്കാതെ എന്ത് തന്നെ വന്നാലും ഞാൻ ഭക്തി ചെയ്തു മുന്നോട്ട് പോകും, ഭഗവാനെ എനിക്ക് പ്രാപിക്കണം എന്നുള്ള ആ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം നമുക്ക്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന ഒരു ഈ ഗുണങ്ങളൊക്കെ ആർക്കാണോ ഉള്ളത്, അങ്ങനെയുള്ള ഭക്തന് ഭഗവാന് ഒരുപാട് ഇഷ്ടമാണെന്ന് ഭഗവാൻ പറയാണ്. യസ്മാന്നോ ദ്വിജത്തെ ലോകോ ലോകോന്നോ ദ്വിജത്തെ ചയഃ അശ്രാമർഷ മുക്തായ സ മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖ ദുഃഖങ്ങളിലും ഉത്കണ്ഠങ്ങളിലും സമചിത്തനായി ഇരിക്കുന്നവരാണോ, അങ്ങനെയുള്ള ആ എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ട. വീണ്ടും പറയാണ് ക്വാളിറ്റീസ്, അതായത് ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതായത് മറ്റൊരാളിൽ നിന്ന് നമുക്കൊന്നും തന്നെ എന്ത് സംഭവിച്ചാലും നമുക്കൊന്നും ഏൽക്കാൻ പാടില്ല. അതേപോലെ നമ്മളും മറ്റൊരാൾക്കൊന്നും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി കൊടുക്കാനും പാടില്ല. അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ബുദ്ധിമുട്ടുകൾ നമ്മൾ മറ്റൊരാൾക്കും കൊടുക്കാനും പാടില്ല. ഇനിയിപ്പോ നമുക്ക് ആരെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കി തന്നാലും നമ്മൾ അതിൽ വ്യതിചലിക്കാൻ പാടില്ല. ഒരു സമചിത്തം ഉണ്ടായിരിക്കണം നമുക്ക്. അതിലൊരു പേടിയോ ഉത്കണ്ഠയോ നമുക്കൊന്നും ഉണ്ടാകാൻ പാടില്ല. സുഖ ദുഃഖങ്ങളിലും ഉത്കണ്ഠ. അപ്പൊ നമുക്കറിയാം, ഒരു എന്തെങ്കിലും സംഭവിക്കാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആദ്യം വരുന്നത് എന്താണ്, പേടിയാണ്. പേടി വരും, മരണം. ഇപ്പൊ നമുക്കൊന്ന് വയ്യായ വന്നാൽ, നമുക്ക് അല്ലെങ്കിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടനടി നമുക്ക് മരണഭയം വരും. നമുക്ക് പേടി വരുന്നത് അതാണ്, മരണഭയം. അപ്പൊ ആ ഭയങ്ങളില്ലാതെ, ഉത്കണ്ഠ ഇല്ലാതെ, കാരണം നമുക്കറിയാം ജനിച്ചവന് മരണമുണ്ട്, മരിച്ചവന് ജനനവും ഉണ്ട്. അത് രണ്ടും തീർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്കതിനെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. സുഖ ദുഃഖങ്ങളിലും ഭയോത്കണ്ഠങ്ങളിലും സമചിത്തനായിരിക്കണം. എന്നിട്ട് എന്താണ്, അങ്ങനെയുള്ള ഭക്തന് മാത്രമാണ് ഭഗവാനെ ഇഷ്ടപ്പെടുന്നുള്ളൂ. അപ്പൊ ഇത് വീണ്ടും വീണ്ടും ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. അനപേക്ഷു ചിദ്ദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ എന്താ പറയാ, കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയിൽ ഇല്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്കേറെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇതെന്താ പറയുന്നത്, അപ്പൊ നമ്മൾ ഒരു പ്രതീക്ഷിക്കാൻ പാടില്ല, നമ്മളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു കർമ്മം ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഞാനൊരു കർമ്മം ചെയ്യുമ്പോൾ ഇതിന്റെ ഫലം എന്തായിരിക്കും, എനിക്ക് നല്ല ലാഭമുണ്ടോ ഇതിൽ വല്ലതും ചെയ്യുമ്പോൾ എന്ന്. ഭഗവാന്റെ ഭക്തിയിൽ അങ്ങനെയൊന്നുമില്ല. ഭഗവാന്റെ ഭക്തി ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, കർമ്മത്തിലും ആസക്തിയില്ല, കർമ്മഫലത്തിലും നമുക്ക് ആസക്തിയില്ല. കാരണം സർവം കൃഷ്ണാർപ്പണം വസ്തു. അപ്പൊ എല്ലാം ഭഗവാനാണ്. അത് കർമ്മവും ഭഗവാന്, കർമ്മഫലവും ഭഗവാന് എന്നും പറഞ്ഞു ഭഗവാന്റെ ഭക്തർ വെറുതെ ഇരിക്കുന്നില്ല. അവര് എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭഗവാനെ പ്രാപിക്കാനുള്ള വഴിയിലൂടെ അവർ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, സാധാരണ കർമ്മങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ. നമ്മൾ ഭൗതികമായിട്ടൊന്നും കർമ്മങ്ങൾ ചെയ്യുന്നില്ല. കാരണം നമുക്കറിയാം, ഭൗതികമായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ആ ഫലാസക്തി ഉണ്ടായിരിക്കും. പിന്നെ അത് നമ്മളെ ഈ ഭൗതികതയിൽ നമ്മളെ ബന്ധിപ്പിക്കുകയുള്ളൂ കൂടുതൽ. അപ്പൊ നമ്മൾ എന്തായിരിക്കും, ആ ഭൗതിക കർമ്മങ്ങളല്ല. പക്ഷെ ഇതാണ് വ്യത്യാസം. ഇപ്പൊ നമുക്ക് തോന്നായിരിക്കും, ഭക്തനും മറ്റുള്ളവർക്കും ഭൗതികതയിൽ ജീവിക്കുന്ന ആൾക്കും എന്താ വ്യത്യാസം. നമുക്ക് തോന്നായിരിക്കും, അവരും കർമ്മം ചെയ്യുന്നു, ഇവരും കർമ്മം ചെയ്യുന്നു, അവരും കാലത്ത് എഴുന്നേറ്റ് കുളിച്ച് അവരും സാധാരണ ഓഫീസിൽ പോകുന്നു, ഇവരും ഓഫീസിൽ പോകുന്നു. അതല്ല, അവര് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് ആ ബോധം ഉണ്ടായിരിക്കും. അവരുടെ ആ മനസ്സും എന്താ പറയുക, ബുദ്ധിയും ഒക്കെ ഭഗവാനിൽ സമർപ്പിച്ചിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭഗവാനിൽ അർപ്പിച്ചു. അപ്പൊ ഒരു കാലത്ത് എഴുന്നേറ്റ് ഓഫീസിൽ പോകുമ്പോഴും അവർക്കറിയാം, കാരണം ജീവിക്കണം നമ്മളിവിടെ. നമുക്ക് ഭഗവാൻ പറഞ്ഞില്ലേ, കർമ്മത്തിൽ നിന്ന് ഒഴിയാൻ ആരെക്കൊണ്ടും പറ്റില്ല, കർമ്മം ചെയ്തേ മതിയാവും. പക്ഷെ ആ കർമ്മം എങ്ങനെ ചെയ്യണം, ആ കർമ്മം ഭഗവാൻ അർപ്പിക്കുക, കർമ്മഫലം ഭഗവാൻ അർപ്പിക്കുക. അപ്പൊ നമ്മൾ ഒരു ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും ആ ജോലി നമുക്കറിയാം, അത് നമ്മുടെ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ആ കർമ്മമാണ്. അത്രമാത്രം. അതിൽ ഒരുപാട് ആസക്തി ഉണ്ടാവാൻ പാടില്ല. അതിൽ എന്ത് കിട്ടും, എനിക്കൊരു പ്രൊമോഷൻ കിട്ടും, എനിക്ക് ഇനിയും ശമ്പളം കൂടുമോ,
ഇങ്ങനെയുള്ള അതൊക്കെ എന്താണ് നമ്മുടെ ആസക്തിയാണ്. അത് നമ്മളെ വീണ്ടും വീണ്ടും ഭൗതികതയിൽ നമ്മളെ ബന്ധിപ്പിക്കും. അപ്പൊ നമുക്കൊന്നും ചിന്തിക്കേണ്ട, നമുക്കൊരു ജോലി തന്നിട്ടുണ്ട് ഭഗവാനെങ്കിൽ നമ്മൾ അത് ചെയ്യാതെ ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതിന്റെ ഇഷ്ടാനിഷ്ടങ്ങളും അതിന്റെ എന്താ പറയാ ലാഭാനഷ്ടങ്ങളൊക്കെ ഭഗവാൻ നോക്കിക്കോളും. നമുക്ക് എന്ത് വേണോ പറഞ്ഞില്ലേ ഭഗവാന്റെ ഭക്തൻ ഭക്തി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഭൗതികതയിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല, തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും അദ്ദേഹം വെക്കേണ്ട ആവശ്യമില്ല, ഒക്കെ ഭഗവാൻ നോക്കിക്കോളും. അതാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ എന്താ പറയുക, സാധാരണ അപ്പൊ വീണ്ടും വിശുദ്ധനായിരിക്കണം. അതായത് മനസ്സുകൊണ്ടും, ഇപ്പം ചിലരെങ്ങനെയാന്ന് പ്രവൃത്തികൾ ഉണ്ടാവില്ല, പക്ഷെ വാവുകൊണ്ട് അവരെല്ലാം പറയും ഭഗവാന്റെ ഭക്തനാണ് അതാണ്, പക്ഷെ അവരുടെ ജീവിതം നോക്കുമ്പോൾ അവർ ഭക്തിയുടെ ഒരു ലക്ഷണങ്ങളും അവരിലുണ്ട്. അപ്പൊ നമ്മൾ വിശുദ്ധനായിരിക്കണം. പിന്നെ നിപുണനും എന്നും പറഞ്ഞു ഭഗവാന്റെ ഭക്തൻ ഒരു വിഡ്ഢിയല്ല, ഭഗവാന്റെ ഭക്തൻ എല്ലാം അറിയാം, പക്ഷെ അദ്ദേഹം ഒരു ക്ഷമാശാലിയും മറ്റുള്ളവരെ ക്ഷമിക്കുന്ന ഒരു ഗുണം ഉണ്ടായിരിക്കും അദ്ദേഹത്തിന്. എന്നും പറഞ്ഞ അദ്ദേഹം ഒരു വിഡ്ഢിയായിരിക്കില്ല, അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും നിപുണനായിരിക്കും. കാരണം ആ ബുദ്ധിശക്തി ആരാ കൊടുക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. തേഷാം സതതയുക്താനം, അത് ഭഗവാൻ പറയുന്നുണ്ട്. ആരാണോ എന്നെ നിരന്തരം ഭജിക്കുന്നത്, ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിത്തെ, അവർക്ക് വേണ്ടുന്ന ബുദ്ധിശക്തിയൊക്കെ ഞാൻ കൊടുക്കുന്നു. അങ്ങനെ ആ ബുദ്ധി കിട്ടുമ്പോൾ അവർ എന്റെ അടുത്തേക്ക് എളുപ്പത്തിൽ വരുന്നു. അത് ഭഗവാൻ പറയുന്ന കാര്യങ്ങളാണ്. അല്ലാത്തവരുടെ ഇടയിൽ ഭഗവാൻ കയറില്ല. കാരണം ഭഗവാനെ നമ്മൾ സേവിക്കുമ്പോൾ മാത്രമാണ് ഭഗവാൻ നമ്മുടെ ജീവിതത്തിലെ എന്താ പറയാ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുകയുള്ളൂ. ഭഗവാൻ ഉത്കണ്ഠ, വ്യഥ എന്നിവ ഒന്നും അവർക്ക് ഉണ്ടാവുകയില്ല എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇത് ഈ ചിത്രത്തിലേക്ക് നമുക്കറിയാം, ശ്രീല പ്രഭുപാദർ ഇസ്കോന്റെ സംസ്ഥാപക ആചാര്യനാണ്. ഇദ്ദേഹം ഈ 70 വയസ്സിൽ, നമുക്കറിയാലോ 70 വയസ്സിൽ ഇദ്ദേഹം എന്താ ചെയ്തത്? ആ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി അമേരിക്കയിൽ പോയി എല്ലാം ചെയ്തു. അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല. നമ്മൾ പറഞ്ഞില്ലേ, കൃഷ്ണഭക്തൻ ഒരിക്കലും ഒതുങ്ങിക്കൂടില്ല. അദ്ദേഹത്തിന് ജ്ഞാനം കിട്ടി, പക്ഷെ ആ ജ്ഞാനത്തെ വെച്ചുകൊണ്ടിരുന്നില്ല. അവരെന്താ ചെയ്തത്? ആ ജ്ഞാനത്തെ എല്ലായിടത്തും പ്രചരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇസ്കോൻ എന്നുള്ള എന്താ പറയാ ആ സ്ഥാപനയെ രൂപീകരിച്ചു. അങ്ങനെ ഒന്ന് അത് പ്രാബല്യത്തിൽ വന്നു. ഇന്നിപ്പോ നമ്മളൊക്കെ ഇരുന്ന് ഇവിടെ ഭഗവത്ഗീത വായിക്കുന്നു, മനസ്സിലാക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ്? ഇദ്ദേഹത്തിന്റെ ആ ഒരു പരിശ്രമമാണ്. അത് മൂലമാണ് ഇന്നിപ്പോ നമുക്ക് ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനും കേൾക്കാനുള്ള ഒരു അവസരം ലഭിച്ചതല്ലേ. അപ്പൊ ഇതാണ് ഒരു ഉത്തമ ഭക്തന്റെ ലക്ഷണം. അതായത് സ്വന്തം കാര്യത്തിനല്ല, അവർക്ക് വേണ്ടിയിട്ട് അവരൊന്നും ചെയ്തില്ല. അവർക്ക് വേണ്ടിയിട്ട് എന്താ ഒന്നും ഉണ്ടാക്കിയില്ല. അത് എല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഭഗവാൻ എന്താണ് പറയുന്നത് ഭഗവത്ഗീതയിൽ, അത് എല്ലാവരിലേക്കും എത്തിക്കണം. അത് ആ ജ്ഞാനം, ആ പരിശുദ്ധമായിട്ടുള്ള ആ ജ്ഞാനം എല്ലായിടത്തും എത്തണം എന്നുള്ള മാത്രം അതിന് പരിശ്രമിച്ച ഒരു വ്യക്തിയാണ്, ഒരു ശുദ്ധ എന്താ പറയുക മഹാത്മാവാണ് ഈ ശ്രീല പ്രഭുപാദർ. അങ്ങനെയാണ് ഭഗവാൻ, ഇങ്ങനെയുള്ള ഭക്തരെയാണ് ഭഗവാന് ഇഷ്ടപ്പെടുക. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യാ സമേ പ്രിയ സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയോ അശുഭങ്ങളെയോ ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്ത പ്രിയനാണ്. അപ്പൊ ഇവിടെ ചിത്രത്തിൽ നമുക്ക് ആരാ കാണുന്നത്? പ്രഹ്ലാദ് മഹാരാജ് ഇതിനൊക്കെ ഉദാഹരണമാണ്. കാരണം എന്താ വെച്ചാൽ പ്രഹ്ലാദ് മഹാരാജ് എന്താ ചെയ്തത്? സ്വന്തം അച്ഛൻ ആ ഹിരണ്യകശിപു അസുരകുലത്തിൽ ജനിച്ചെങ്കിലും ആ നാരായണനോടുള്ള മിതമായ ഭക്തി അല്ലെ, ആ സ്വന്തം അച്ഛനെ ശത്രുവാക്കി മാറ്റി. പക്ഷെ അച്ഛനായിരുന്നു ആ രീതിയിലൊക്കെ ചിന്താഗതി. പക്ഷെ ഒരിക്കലും പ്രഹ്ലാദ് മഹാരാജാവ് സ്വന്തം അച്ഛൻ ഇത്രയൊക്കെ ഉപദ്രവിച്ച് സ്വന്തം മകനെ കൊല്ലാൻ ശ്രമിച്ചിട്ടും മകൻ ഒരിക്കലും അച്ഛനോട് ദേഷ്യം ഉണ്ടായിരുന്നില്ല. കാരണം നരസിംഹ അവതാരം എടുത്തു വന്നപ്പോൾ നരസിംഹനോട് ചോദിക്കുന്നത് എന്താണ് നിനക്ക് വരം വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നരസിംഹ ഭഗവാൻ പ്രഹ്ലാദ് എന്താ പറഞ്ഞത്? എനിക്ക് ഒരു വരവും വേണ്ട, പക്ഷെ എനിക്ക് എന്റെ അച്ഛൻ, അസുരനായ എന്റെ അച്ഛൻ ഭഗവാനെ മനസ്സിലാക്കാണ്ട് പോയി എന്ന് പറയുമ്പോ നരസിംഹ ഭഗവാൻ പറഞ്ഞു, നീ പേടിക്കാൻ ആവശ്യമില്ല, നിന്റെ 21 തലമുറകൾ ഞാൻ മാപ്പാക്കി കഴിഞ്ഞ അവരൊക്കെ രക്ഷപ്പെട്ടു. അതായത് അതാ പറഞ്ഞ, ഒരു കുടുംബത്തിൽ ഒരു ശുദ്ധ ഭക്തൻ, കൃഷ്ണന്റെ ഒരു ശുദ്ധ ഭക്തൻ ഉണ്ടായാൽ ആ 21 തലമുറകൾ രക്ഷപ്പെടുമെന്നാണ് പറയുന്നത് ശാസ്ത്രങ്ങൾ. അതാണ്. അപ്പൊ ആ പ്രഹ്ലാദ രാജാവിനെ സ്വന്തം അച്ഛൻ ഇത്രയൊക്കെ ക്രൂരമായി വധിക്കാൻ ശ്രമിച്ചെങ്കിലും അച്ഛനോട് ഒരു ദേഷ്യമാവട്ടെ, അച്ഛനോട് വിരോധമാവട്ടെ, എന്റെ ശത്രുവാണ് അച്ഛനൊന്നും ഒരിക്കലും ചിന്തിച്ചില്ല. അതാണ് വേണ്ടത്. അപ്പൊ നമുക്കൊരാൾ എന്ത് തന്നെ ചെയ്താലും അവർ നമ്മുടെ ശത്രുവല്ല, നമ്മുടെ മിത്രവും അല്ല, എല്ലാവരും സമചിത്തമായിട്ട് സന്തോഷിക്കുകയും ചെയ്യുന്നില്ല. അപ്പൊ ദുഃഖം വരുമ്പോ എന്താ പറയുക ദുഃഖിക്കുന്നില്ല, സന്തോഷം വരുമ്പോൾ ആഹ്ലാദിക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞ എങ്ങനെയാണ്? അവര് ഇപ്പൊ ഭഗവാന്റെ ഭക്തൻ എങ്ങനെയാണ്? അവര് സന്തോഷത്തിൽ ആഹ്ലാദിക്കുന്നുമില്ല, എന്നാൽ അത് കിട്ടാതെ വരുമ്പോൾ അവർ ദുഃഖിക്കുന്നുമില്ല. അങ്ങനെയാണ് അവർ, ഒരു സമചിത്തനായിട്ടിരിക്കും. അപ്പൊ അവർക്ക് ശുഭം അശുഭം എന്നൊന്നുമില്ല. ഇത് നല്ലത്, ഇത് ചെയ്താൽ നല്ലത്, ഇത് ചെയ്താൽ നന്നല്ല, അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം ഭഗവാന്റെ കാര്യങ്ങളാണ്. അവരെല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുമ്പോൾ അവർക്ക് യാതൊരു ചിന്തയും ഉണ്ടാവില്ല. സമശത്രോ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരം മതിർ ഭക്തിമാന്മേം പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖ ദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്വങ്ങൾ ഒരേ വിധം കൈകൊണ്ട് എന്താ പറയാ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനും
സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച ഒരു ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ ഒരുപാട് വീണ്ടും കാര്യങ്ങൾ ഭഗവാൻ പറയാണ്. എങ്ങനെയുള്ളവനാണ് വീണ്ടും എനിക്ക് ഇഷ്ടം, അത് ഇതൊക്കെ ഭഗവാന്റെ ഭക്തന്റെ ഗുണങ്ങളാണ് പറയുന്നത്. അപ്പൊ നമുക്കൊരു ഭഗവാന്റെ ഭക്തനാകണമെങ്കിൽ ഈ ഗുണങ്ങളൊക്കെ നമ്മൾ എന്നും എന്നും ഓർമ്മ വെക്കണം. ഇങ്ങനെയുള്ള നമ്മൾ നിത്യേന പരിശീലിച്ചു കൊണ്ടുവരണം. ഒറ്റടിക്ക് ഇത് എളുപ്പമല്ല, പക്ഷെ ക്രമേണ. പക്ഷെ നമ്മൾ അതാണ് പറയുന്നത്, ഹരിനാമ ജപം അതാണ് ഒരു വഴി. അപ്പൊ ഹരിനാമ ജപം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് നിയന്ത്രിതമാവും, നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിതമാവും, നമ്മുടെ ബുദ്ധി ഉറച്ചു നിൽക്കും. ഇങ്ങനെയൊക്കെ അത് പറ്റുള്ളൂ മാറ്റങ്ങൾ. അല്ലാതെ നമ്മൾ ഇന്ന് വിചാരിച്ച് ഞാൻ മാറും എന്ന് വിചാരിച്ചാൽ മാറാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ഇതൊക്കെ ഗുണങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. ശത്രു മിത്രങ്ങളിൽ സമഭാവന, മാനപമാന, ശീതോഷ ദുഃഖങ്ങൾ, പിന്നെ സുഖ ദുഃഖങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ അവിടെ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിരിക്കാം. പിന്നെ മൗനിയായിരിക്കാം, ജ്ഞാനത്തിൽ അവരും ഉറച്ചവനും, പിന്നെ സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ചവൻ എന്നൊക്കെ പറയും. ഇപ്പൊ ഗാർഹിക ബോധം ഉപേക്ഷിച്ചവൻ എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതായത് ഗാർഹിക ബോധം എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥനായിരിക്കും, ഗൃഹസ്ഥാശ്രമമുണ്ട്. അപ്പൊ ഈ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് ഇരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഗാർഹിക ബോധം ഉപേക്ഷിക്കാൻ പറ്റുക, അല്ലെ? അതല്ല അവർ പറയുന്നത്. അതായത് ഗാർഹിക ബോധം എന്നിപ്പോ ഞാനൊരു അമ്മയായിരിക്കാം, മകളായിരിക്കാം, എന്താ പറയാ, ചേച്ചിയായിരിക്കാം, പെങ്ങൾ, എന്തുമായിരിക്കാം. പക്ഷെ ഞാൻ ആ കർമ്മങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം? ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ള ഓരോ കർമ്മങ്ങളാണ്. അതായത് എന്റെ ധർമ്മബാധ്യതയാണ്. ധർമ്മബാധ്യത എന്ന നിലയിൽ നിയത കർമ്മങ്ങൾ ഞാൻ അനുഷ്ഠിക്കണം. ഒരു അമ്മയുടെ സ്ഥാനത്ത്, ഒരു പെങ്ങളുടെ സ്ഥാനത്ത്, ഒരു ഭാര്യയുടെ സ്ഥാനത്ത് ഞാൻ ആ ഗാർഹിക ധർമ്മങ്ങൾ അനുഷ്ഠിക്കണം. പക്ഷെ ആ ഭാവം ഉണ്ടായിരിക്കാൻ പാടില്ല, ഞാൻ ആ അധികാരം, അതായത് മോഹം ഉണ്ടായിരിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ ഒരു അമ്മയാണെന്ന് വിചാരിച്ചു ആ മക്കളോടുള്ള അമിതമായ ബന്ധം, അല്ലെങ്കിൽ ഭർത്താവിനോട്, അല്ലെങ്കിൽ നമ്മുടെ ആ അച്ഛനമ്മമാരോട്, അത് പാടില്ല. അതാണ് ഗാർഹിക ബോധം ഉപേക്ഷിക്കുക എന്ന് പറയുന്നത്. ആ ബോധം ഉപേക്ഷിച്ച് നമ്മുടെ നിയത കർമ്മങ്ങൾ, നമ്മുടെ ആ എന്താ പറയുക, ധാർമ്മികമായിട്ടുള്ള ബാധ്യതകൾ നമ്മൾ നിറവേറ്റിക്കൊണ്ട് നമ്മൾ അതിൽ ഒന്നും പറ്റാതെ, നമ്മൾ പറയുന്നില്ലേ, അതിൽ ഇതാവാൻ പാടില്ല, നമ്മൾ അറ്റാച്ച്മെന്റ് വരാൻ പാടില്ല. അത് അമിതമായ ആ അറ്റാച്ച്മെന്റ് വരുമ്പോൾ നമ്മൾ അതെന്താണ്, ആ വിരക്തി എന്നുള്ളത് നമുക്ക് ഉണ്ടായിരിക്കണം. വിരക്തി എങ്ങനെയാണ്? വിരക്തി എന്ന് പറഞ്ഞാൽ എല്ലാം ത്യജിച്ചു സന്യാസി ആവുന്നതല്ല വിരക്തി. വിരക്തി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്, അതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണ്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്താണ്. എന്നാൽ നമുക്ക് അതിനോട് യാതൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല, ആസക്തി ഉണ്ടാവില്ല. അതൊക്കെ ഉണ്ടാണ്, അത് ഭഗവാൻ തന്നു, ഇന്ന് തന്നെങ്കിൽ നാളെ അത് ഭഗവാൻ എടുക്കാൻ എത്ര നേരം വേണം, അത്രയേ ഉള്ളൂ. ആ ഒരു രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം. അപ്പൊ അതിനോട് എന്താ പറയാ, ബന്ധം ഇല്ലാതെ, അതായത് നമ്മൾ ആസക്തി ഇല്ലാതെ വിരക്തി എങ്ങനെയാണ്? ഇങ്ങനെയാണ് വിരക്തി. വിരക്തി എന്ന് പറഞ്ഞാൽ എല്ലാം ത്യജിച്ചു ഓടുന്നതല്ല, പക്ഷെ അവിടെ നിന്നുകൊണ്ട് നമ്മൾ അതിൽ ആസക്തി ഇല്ലാതെ ജീവിക്കുമ്പോൾ അത് യഥാർത്ഥമായിട്ടുള്ള യുക്ത വൈരാഗ്യമായിട്ട് മാറും. അതാണ് ഗാർഹിക ബോധം ഉപേക്ഷിച്ച് എന്ന് പറയുന്നത് ഭഗവാനോട്. അല്ലാണ്ട് നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് ഒളിച്ചോടണം എന്നല്ല. പിന്നെ ഇവിടെ ഒരു കഥ വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്നതാണ് മഹാരാജ. ആരാണ്? അംബരീഷ് മഹാരാജാവാണ്. അതൊരു രാജനാണ്, രാജർഷി. നമുക്ക് 4ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഇമം രാജർഷയോ വിദുഹു ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു എന്ന് ഭഗവാൻ പറയുന്നത്. എന്താണത്? അതായത് ഭഗവാൻ പറഞ്ഞു, എന്റെ ജ്ഞാനം ഞാൻ ആദ്യം വിവസ്വന് കൊടുത്തു, വിവസ്വൻ മനുവിന് കൊടുത്തു, മനു ഇക്ഷ്വാക്കുവിന് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ചിന്തിക്കാം, എന്തുകൊണ്ടാണ് ഈ രാജാക്കന്മാരൊക്കെ ഈ ജ്ഞാനം നേടുന്നത്, അല്ലെ? അവർക്ക് രാജ്യം ഭരിച്ചാൽ പോരെ, അവർക്ക് എന്തിനാ ഇപ്പൊ ഭഗവത്ഗീത ഇതൊക്കെയെന്ന്? പക്ഷെ അതല്ല. കാരണം എന്താന്ന് വെച്ചാല് ഭഗവാന്റെ ജ്ഞാനം എല്ലാവർക്കും വേണം. കാരണം അവരൊരു രാജ്യം ഭരിക്കുമ്പോൾ അവരുടെ പ്രജകളൊക്കെ ഇവരെ ഉറ്റുനോക്കും, അതായത് ഇവരെ നോക്കി നിൽക്കും. കാരണം ഈ പ്രജകൾ ഇപ്പൊ എന്താണ്, ഒരു യദ്യത് ആചരതി ശ്രേഷ്ഠ, അതായത് ആരൊക്കെ നമ്മൾ റോൾ മോഡൽ എന്ന് പറയില്ലേ, ആരൊക്കെ ശ്രേഷ്ഠരായ ആൾക്കാർ എന്താണോ ചെയ്യുന്നത് അത് മറ്റുള്ളവർ അനുകരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് രാജാവ്, എന്താ പറയുക, അന്നത്തെ കാലത്ത് രാജാക്കന്മാർക്കൊക്കെ ഈ ജ്ഞാനം ഉണ്ടായിരുന്നു, ഭഗവാന്റെ ജ്ഞാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് ആ പ്രജകളെ നല്ല രീതിയിൽ സംരക്ഷിക്കാനും അവർക്ക് കഴിഞ്ഞിരുന്നു, നല്ല വഴിക്ക് നയിക്കാനും കഴിഞ്ഞിരുന്നു. അപ്പൊ ഈ രാജാവ് ഉണ്ടല്ലോ, അംബരീഷ് രാജാവ്, നമ്മൾ 9 രീതിയിലുള്ള ഇത് പറഞ്ഞു. എന്താണ്? നവവിധ ഭക്തി പറഞ്ഞു. അർച്ചന, എന്താ പറയുക, ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, പാദസേവനം, സാഖ്യം, ആത്മനിവേദനം എന്നുള്ള 9 സ്റ്റേജ് പറഞ്ഞു, ഭക്തിയിലെ രീതികൾ പറഞ്ഞു. ഈ രാജാവ് അതിനെല്ലാം ഉദാഹരണമാണ്. അതായത് ഈ രാജാവ് 9ഉം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ശ്രവണം ചെയ്തിരുന്നു, കീർത്തനം ചെയ്തിരുന്നു, വിഷ്ണു സ്മരണം ചെയ്തിരുന്നു, പാദസേവനം എല്ലാം ചെയ്തിരുന്ന, അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവാണ് ഈ രാജാവ്. അപ്പൊ ഒരു സമയത്ത് എന്താണ്, ഈ ചിത്രത്തിൽ മറ്റൊരാൾ കാണാം. അതാരാണ്? അത് ദുർവാസ മുനിയാണ്, ദുർവാസാവ്. അപ്പൊ ഈ ദുർവാസാവിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും, നമുക്ക് ഒരാളിപ്പോ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ വീട്ടിലായാലും നമ്മൾ പറയില്ലേ, എന്താ ദുർവാസാവാണോ ചോദിക്കും, അല്ലെ? അത് നമ്മളിപ്പോ കമ്പയർ ചെയ്യുന്നത് അങ്ങനെയാണ് ദുർവാസാവിനെ. കാരണം ദുർവാസാവ് എന്തിന് പേര് കേട്ട വ്യക്തി എന്ന് പറഞ്ഞാൽ ദേഷ്യത്തിന്. അതായത് അദ്ദേഹത്തിന് പെട്ടെന്നാണ് ദേഷ്യം വരിക, പെട്ടെന്ന് ശപിക്കുകയും ചെയ്യും ദുർവാസാവ്. അങ്ങനെ ഒരു വ്യക്തിത്വമാണ് ദുർവാസാവിന്റെ. അപ്പൊ ഈ ദുർവാസ മുനി എന്താണ്, ഈ രാജൻ ഒരു ഭക്തനാണ്, തികഞ്ഞ ഭക്തനാണ്, ദൈവഭക്തനാണ്. അപ്പൊ ഒരു ദിവസം ഈ രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് വരികയാണ്. അന്ന് ഏകാദശി ആയിരുന്നു. ഏകാദശി കഴിഞ്ഞ പിറ്റേ ദിവസം ദ്വാദശി ആയിരുന്നു. അതായത് നമുക്കറിയാം ഇപ്പൊ ഇന്നും ഏകാദശിയാണ്. ഇന്നെന്താണ്? രമാ ഏകാദശിയാണ്. അപ്പോ ഏകാദശി കഴിഞ്ഞ പിറ്റേ ദിവസം ഇദ്ദേഹം എന്താണ് ചെയ്തത്? നമ്മൾ പാരണം ചെയ്യണം. പാരണം എന്ന് പറഞ്ഞ ഏകാദശി നമ്മൾ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യണം. അതായത് നമ്മൾ ആ എടുത്ത ഉപവാസത്തെ നമ്മൾ അത് നിർത്തണം. അത് നമ്മൾ എന്താ പറയുക, ബ്രേക്ക് ചെയ്യണം. അതൊരു സമയം തന്നിട്ടുണ്ടാവും, ഇന്ന സമയത്ത് നമ്മൾ ഏകാദശി പാരണം ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഈ രാജാവിന് പാരണ സമയമായിരുന്നു, അതായത് പിറ്റേ ദിവസം ദ്വാദശിക്ക്.
ആ സമയത്താണ് ദുർവാസാവ് അവിടെ വരുന്നത്. ഒരുപാട് ശിഷ്യന്മാരായിട്ട് അവിടെ വരികയാണ്. അവിടെ വരുമ്പോൾ നമുക്ക് ആതിഥ്യ മര്യാദ ഉണ്ടല്ലേ. നമുക്കൊരാൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അത് എത്ര വലിയ ശത്രു ആയാലും കൂടിയിട്ട് നമ്മൾ അവരെ നല്ലതുപോലെ ട്രീറ്റ് ചെയ്യണം, നമ്മൾ അവരെ ആതിഥ്യ മര്യാദ കാണിക്കണം. അപ്പൊ ഈ രാജാവിന് അതെല്ലാം അറിയാം. അപ്പൊ ഈ ഇദ്ദേഹം വരുമ്പോ ഈ അറിയാം, നല്ല ദേഷ്യമുള്ള ഒരു ഇതാണ്, എന്താ പറയാ, മുനിയാണ് ദുർവാസാവ്. അപ്പൊ വന്നപ്പോ ആ ഭക്ഷണത്തിന് വേണ്ടി അറേഞ്ച് ചെയ്യാണ്, ഭക്ഷണത്തിന് വേണ്ടി എല്ലാം ഒരുക്കം നടത്താണ് രാജാവ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് കുളിച്ചു വരാം, ഞാനൊന്ന് പോയിട്ട് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ശിഷ്യന്മാരോടൊപ്പം എല്ലാം കുളിക്കാൻ പോയേക്കാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ദിവ്യദൃഷ്ടിയുണ്ട്, അതായത് എന്താ സംഭവിക്കുക ഇവിടെ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് ഈ ദുർവാസ മുനിക്കുണ്ട്. അപ്പൊ ഇദ്ദേഹം കുളിക്കാൻ പോയ സമയത്ത് ഭക്ഷണമൊക്കെ റെഡിയാക്കി. അപ്പൊ മനഃപൂർവ്വം ഈ ദുർവാസാവ് എന്ത് ചെയ്യാണ്, രാജാവിന്റെ ഏകാദശി പാരണം എടുക്കാൻ അനുവദിക്കുന്നില്ല. അതായത് ആ പാരണം ചെയ്യാനുള്ള സമയം അതിക്രമിച്ചു പോവുകയാണ്. അതായത് ആ സമയം പോയി കഴിഞ്ഞാൽ അത് ദോഷമാണ് സംഭവിക്കുക. അപ്പൊ ഏകാദശി ചെയ്തതിലും ദോഷമാണ് പാരണം ചെയ്തില്ലെങ്കിൽ. അപ്പൊ ഈ രാജാവിന് ആകെ ടെൻഷനായി. അതായത് ആ സമയം ഇങ്ങനെ കഴിഞ്ഞു പോവാണ്, പക്ഷേ ഈ അതിഥി എത്തിയിട്ടില്ല, അതായത് ദുർവാസാവ് തിരിച്ചെത്തിയില്ല. ഈ ദുർവാസാവ് തിരിച്ചെത്താതെ ഒന്നും കഴിക്കാനും പറ്റില്ല രാജാവിന്. കാരണം അതിഥികൾ എപ്പോഴും അവരെ സന്തോഷിപ്പിച്ചിട്ടാണ് നമ്മൾ ആ വീട്ടിലെ സൽക്കരിക്കുന്ന ആൾക്കാർ ഭക്ഷണം കഴിക്കേണ്ടത്. അതാണ് രീതി ശാസ്ത്രത്തിലെ. അപ്പൊ ഈ രാജാവ് എന്ത് ചെയ്തു, വെയിറ്റ് ചെയ്ത് സമയം കടന്നു പോവാണ്. അപ്പൊ പെട്ടെന്ന് രാജമന്ത്രി ഉണ്ടാവുമല്ലോ, മന്ത്രികളോടൊക്കെ ചോദിച്ചു, അഭിപ്രായം ചോദിച്ചു, എന്താ ഞാൻ ചെയ്യേണ്ടത്, ഇപ്പോ അവരെത്തിയിട്ടും ഇല്ല കുളിച്ചിട്ട് എന്ന് പറഞ്ഞു. അപ്പോ ഈ രാജാവിനോട് മന്ത്രി പറയുകയാണെങ്കിൽ, സാരമില്ല, നിർജ്ജലയല്ലേ ചെയ്തത്, ഏകാദശിക്ക് ഒന്നും കഴിക്കാതെ ഒരു പാനം, വെള്ളം പോലും പാനം ചെയ്യാതെയല്ലേ ചെയ്തത് ഏകാദശി, നിർജ്ജല ഏകാദശി. അപ്പൊ അതുകൊണ്ട് എന്താണ്, കുറച്ചു ജലം സേവിക്കുക, അതായത് കുറച്ചു ജലം ആ സമയത്തിന്റെ ഉള്ളിൽ സേവിച്ചു കഴിഞ്ഞ് എന്താണ്, ഏകാദശി പാരണം വീട്ടിയതുപോലെ ആവുകയും ചെയ്തു, എന്നാലിട്ട് ഭക്ഷണം കഴിച്ച പോലെ ആയില്ല. അപ്പൊ ആ അതിഥി മര്യാദ നമ്മൾ ലംഘിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ രാജാവ് ആ വാക്ക് കേട്ടിട്ട് എന്താണ്, കുറച്ച് വെള്ളം കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ദുർവാസാവ്, കുളിക്കാൻ പോയ ദുർവാസാവ് മനഃപൂർവ്വം വൈകിച്ചതാണ്. പക്ഷെ അദ്ദേഹത്തിന് അവിടെ മനസ്സിലായി, അതായത് രാജാവ് ഞാൻ അതിഥിയായിട്ട് പോലും എനിക്ക് കാത്തിരിക്കാതെ അദ്ദേഹം വെള്ളം സേവിച്ചു, അതായത് ഞാൻ വരുന്നത് മുന്നേ അദ്ദേഹം സ്വീകരിച്ചു എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ വരികയാണ്. എന്താ പറയാ, ആ കൊട്ടാരത്തിലേക്ക് വരികയാണ്. ആ കൊട്ടാരത്തിലേക്ക് വന്നപ്പോൾ ആ രാജാവിനോട് ചോദിക്കുകയാണ്, അപ്പൊ നീ അതിഥി മര്യാദ ലംഘിച്ചു, അതായത് ഞാൻ കുളിച്ച് തിരിച്ചെത്തുമ്പോഴത്തേക്കും നീ എന്താ പറയാ, നീ സ്വീകരിച്ചു, നീ ആഹാരം സ്വീകരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, രാജാവ്, ഞാൻ ആഹാരം സ്വീകരിച്ചില്ല, ഞാൻ വെറും ജലം മാത്രമേ സ്വീകരിച്ചുള്ളൂ, കാരണം ഏകാദശി ആയതുകൊണ്ട്, ദ്വാദശി ആയതുകൊണ്ട് പാരണം വീട്ടിയതാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം കേൾക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ ദുർവാസ നമുക്കറിയാം, ദേഷ്യം വന്ന ഉടനടി ശപിക്കും, ഉടനടി എന്തെങ്കിലും കൊല്ലാൻ നോക്കാറ്. അപ്പൊ അങ്ങനെ എന്താണ്, ഈ ദുർവാസാവിന് ദേഷ്യം വന്നിട്ട് ആ ജട ഉണ്ടാവില്ല, ആ ജടയിൽ നിന്നിങ്ങനെ, ആ മുടിയിൽ നിന്നിങ്ങനെ എടുത്തിട്ട് ഒരു അസുരനെ ഉണ്ടാക്കാണ്. ഒരു അസുര, കബന്ധ എന്ന് പറയുന്ന ഒരു അസുരനെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഈ ചിത്രത്തിൽ കാണാൻ നമുക്ക് ആ വായിൽ നിന്ന് ആ തീ ഇങ്ങനെ കണ്ടോ, തീ വരുന്നത്. അപ്പൊ ആ അസുരനെ സൃഷ്ടിച്ചു. ആ കബന്ധ എന്ന അസുരൻ വന്ന് എന്താ ചെയ്യണേ, കൊല്ലാൻ വേണ്ടിയിട്ടാണ്. ഈ രാജാവിനെ കൊല്ലാനാണ് സൃഷ്ടിച്ചത്. പക്ഷേ നമുക്കറിയാം, ഈ കൃഷ്ണഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. നമുക്ക് 9-ാം അധ്യായത്തിൽ പറഞ്ഞു, നമേ ഭക്ത പ്രണശ്യതി കൗന്തേയ പ്രതിജാനീഹി. ഭഗവാൻ പറഞ്ഞു, അർജുന പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. എന്റെ ഭഗവാൻ ഭക്തന്റെ പരാധീനനാണ്, ഒരിക്കലും ഭഗവാന്റെ ഭക്തന് നാശം സംഭവിക്കില്ല. എന്ത് തന്നെ വന്നാലും ഭഗവാന്റെ ഭക്തൻ ഒന്നും പേടിക്കാനില്ല. കാരണം ഇദ്ദേഹം ഭഗവാന്റെ ഭക്തനായിരുന്നു, 9 വിധ ഭക്തിയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോ എന്താ സംഭവിച്ചേ, ഇദ്ദേഹത്തിനെ കൊല്ലാനായിട്ട് വന്ന ആ അസുരനെ വധിക്കാനായിട്ട് ഭഗവാന്റെ സുദർശനം ചക്രം ഇറങ്ങി വരികയാണ്. സ്വയം ആ സ്വപ്രേരണയാൽ അത് ഇറങ്ങി വരികയാണ്. ഈ ഭക്തൻ, നമുക്ക് രാജാവിനെ കാണാം, രാജാവ് 2 കൈയും തൊഴുത് നിൽക്കാണ്, ഒന്നും ചെയ്യുന്നില്ല, ഭഗവാനെ ആലോചിച്ച് നിൽക്കാണ്, ഭഗവാനെ സ്മരിച്ച് നിൽക്കാണ്. കാരണം അദ്ദേഹത്തിന് ഒന്നറിയാം, ഇപ്പൊ ഇത് എന്നെ കൊല്ലണം എന്നുള്ള എന്താ പറയാ, ദുർവാസ മുനി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ആ അസുരൻ എന്നെ വധിക്കുകയാണെങ്കിൽ തന്നെ അത് ഭഗവാന്റെ തീരുമാനമാണ്, ഭഗവാന്റെ ഇച്ഛയായിരിക്കാം എന്ന് വിചാരിച്ച് രാജാവ് യാതൊരു രീതിയിൽ ഉത്കണ്ഠയില്ല, ഭയമില്ല, ഒന്നുമില്ലാതെ 2 കൈയും തൊഴുത് ഇങ്ങനെ രാജാവ് നിൽക്കുകയാണ്. അപ്പൊ എന്താ സംഭവിക്കുക, ഭഗവാൻ ഭക്തന്മാരെ കൈവിടില്ല. അപ്പോഴെന്താണ്, ഉടനടി ആ സുദർശന ചക്രം വരികയാണ്. സുദർശന ചക്രം വന്ന് എന്താണ്, ആ അസുരനെ വധിച്ചു. അസുരനെ വധിച്ചതിന് ശേഷം ഈ ദുർവാസാവിന്റെ പിന്നാലെ കൂടി സുദർശന ചക്രം. അപ്പൊ ഈ ദുർവാസാവിന് പേടിയായി. ദുർവാസാവ് എന്ത് ചെയ്തു, ഓടി ആദ്യം എവിടെ എത്തി, ആദ്യം ശിവന്റെ ലോകത്തെത്തിയിട്ട് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പോ ശിവൻ പറഞ്ഞു, ഒരിക്കലും രക്ഷിക്കാൻ പറ്റില്ല, കാരണം അത് നിങ്ങളുടെ പിന്നാലെ കൂടിയിരിക്കുന്നത് ആരാണ്, എന്താണ്, സുദർശന ചക്രമാണ്, സ്വയം ഭഗവാന്റെ ആണ്, അതിന് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അവസാനം ബ്രഹ്മാവിന്റെ അടുത്തെത്തി പറഞ്ഞു, എന്നെ രക്ഷിക്കണേ എന്ന്, എന്റെ പിന്നാലെ സുദർശന ചക്രം കൂടിയിരിക്കുകയാണ്, അപ്പൊ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ എന്താ പറയാ, എന്നെ കൊണ്ട് ഇത്രയും പവർ ഒന്നുമില്ല, അതായത് ഈ സുദർശന ചക്രത്തെ നിയന്ത്രിക്കാനുള്ള ശക്തി എനിക്കില്ല, അത് വിഷ്ണുവിന്റെ ആണ്, നിങ്ങൾ വേണമെങ്കിൽ വിഷ്ണുവിന്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. അവസാനം വിഷ്ണു ലോകത്തേക്ക് എത്തി, വൈകുണ്ഠത്തിലേക്ക് എത്തി. ദുർവാസാവ് അവിടെ ചെന്നു, അവിടെ ഓടിയിട്ട് ചെന്ന് വിഷ്ണുവിനോട് പറഞ്ഞു, ദയവായി എന്നെ രക്ഷിക്കണേ. വിഷ്ണു എന്താ പറയാ, കാരണം വിഷ്ണുവിന്റെ ആണല്ലോ സുദർശന ചക്രം. അപ്പൊ സുദർശന ചക്രം എന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്, എന്നെ വധിക്കാൻ, അപ്പൊ രക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു എന്താ
എന്താ പറഞ്ഞേ, അത് എന്റെ ഇഷ്ടത്താലല്ല അത് പോയത്, അത് സ്വയം ഇറങ്ങിപ്പോയതാണ്. അതായത് ഭക്തനെ രക്ഷിക്കണം എന്ന ആ ഭഗവാന്റെ ആ ഇത് മനസ്സിന്റെ ആ വികാരം എന്താണ്, ആ ഭഗവാൻ എപ്പോഴും പറഞ്ഞില്ലേ, ഭഗവാൻ എന്റെ ഭക്തൻ എന്റെ മനസ്സിൽ അധിവസിക്കുന്നു. അപ്പൊ ആ ചക്രം സ്വയം ഇറങ്ങിയതാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് സ്വയം ഇറങ്ങിയതാണ്. ഇനിയിപ്പോ നിനക്കൊരു വഴിയേ ഉള്ളൂ, നീ അവിടെ ചെന്ന് ആ രാജാവിന്റെ കാൽക്കൽ വീഴാൻ പറയും. എന്നിട്ട് ഈ ദുർവാസാവ് വീണ്ടും ഓടി വന്ന് എവിടെയാണ്, ആ കൊട്ടാരത്തിലേക്ക് ഓടി വരികയാണ്, ആ രാജാവിന്റെ കാൽക്കൽ വീഴാണ്. അവസാനം രാജാവ് മാപ്പ് നൽകാണ്. അപ്പൊ സുദർശനം പിൻവാങ്ങി. അങ്ങനെയാണ്. അപ്പൊ സുദർശനം ഒന്നും ചെയ്തില്ല, കാരണം ആ ഭക്തന് മാപ്പ് പറഞ്ഞപ്പോൾ ആ സുദർശനം പിൻവാങ്ങി. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത് നമുക്ക്? അപ്പൊ സ്വയം ഈ എന്താ പറയാ ഋഷി, അതായത് ദുർവാസാവ് സന്യാസിയായിട്ട് പോലും, ഒരു സന്യാസിയായിട്ട് പാലിക്കേണ്ട ആ ക്ഷമ പോലും അദ്ദേഹത്തിന് ഉണ്ടായില്ല, ക്ഷമ കാണിച്ചില്ല. പക്ഷെ രാജാവ് ഒരു രാജാവായിട്ട് പോലും ഒരു ഭക്തനായിട്ട് ആ ക്ഷമ കാണിച്ചു കൊടുത്തു. അപ്പൊ അതാണ് രാജർഷി എന്ന് പറയാം. അവരൊക്കെ എന്താ പറയാ, രാജഋഷി, അതായത് രാജർഷി എന്ന് പറയും. അതുകൊണ്ടാണ് അവർക്ക് ആ എല്ലാം രാജനായാൽ പോലും ഭഗവാന്റെ ജ്ഞാനം എല്ലാം പൂർണ്ണമായി അവർക്ക് ഉണ്ടായിരിക്കും. അതാണ് ഒരു പരിശുദ്ധ ഭക്തന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. യേതു ധർമാമൃതം ഇതം യഥോക്തം പര്യുപാസത്തെ ശ്രദ്ധാനാ മത്പരമോ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായി എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയമാണ്. വീണ്ടും വീണ്ടും ഭഗവാൻ പറഞ്ഞാണ്, ഇതൊക്കെ വഴികൾ പറഞ്ഞുതരാണ് ഭഗവാൻ എന്നെ എങ്ങനെ പ്രാപിക്കാമെന്ന്. അതായത് നാശരഹിതമായ ഈ ഭക്തിയുത സേവനം, നമ്മൾ പറഞ്ഞു ഭക്തിയുത സേവനം ഒരിക്കലും നാശമില്ല. കാരണം അത് നമ്മൾ ഇന്ന് 20% ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ നിന്ന് 21 അത് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഒരിക്കലും ഭക്തിയുത സേവനം നാശമല്ല. ബാക്കി നമ്മൾ എന്ത് കാര്യം ചെയ്താലും കർമ്മം ചെയ്താലും അത് ഈ ജന്മത്തിലേക്കേ ഉള്ളൂ. അത് നമ്മുടെ ദേഹത്തോടു കൂടി അത് അവസാനിപ്പിച്ചു. അതിന് നമുക്ക് വീണ്ടും അടുത്ത ജന്മത്തിലേക്ക് കണക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്ത കർമ്മം കണ്ട ഫലങ്ങൾ കിട്ടും. അതായത് നല്ലത് ചെയ്താൽ പുണ്യമുണ്ട്, ചീത്തത് ചെയ്താൽ പാപങ്ങളുണ്ട്, പാപഫലങ്ങളുണ്ട്. അത്രേ ഉള്ളൂ. പക്ഷെ ഭക്തി അങ്ങനെയല്ല. ഭക്തി എന്നും അത് നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. നാശരഹിതമായ ഈ ഭക്തി ഇത് സേവന മാർഗം പിന്തുടർന്ന് ആരാണോ പരമലക്ഷ്യമാക്കിക്കൊണ്ട് ഭഗവാനെ, എന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിത ലക്ഷ്യം ഭഗവാൻ മാത്രമാണെന്ന് ആരാണോ ചിന്തിക്കുന്നത്, അങ്ങനെ വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്ന ആൾക്ക് എന്താണ്, ഭഗവാനെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയുള്ള വ്യക്തിയെ ഭഗവാന് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യോ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനിത്യകൃതി വൈഷ്ണവ കി ജയ്, ശില പ്രഭുപാദ് കി ജയ്, ശില ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. ഇപ്പോ വേറൊരു കാര്യം നമ്മളിപ്പോ പറഞ്ഞു, എന്താ പറയാ, ഇസ്കോൻ മംഗളൂരു, ശ്രീ രാധാ ഗോവിന്ദ, ശ്രീ എന്താ പറയും നമ്മള്. പക്ഷെ അപ്പൊ നമുക്ക് രാധാ ഗോവിന്ദന്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം, എന്താണ് ആ അമ്പലത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഒരു മിനിറ്റ്. കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നില്ലേ? കാണുന്നില്ല? കാണുന്നില്ല മാതാജി. കാണുന്നില്ല മാതാജി. കാണുന്നില്ല. ഇപ്പൊ കാണുന്നുണ്ടോ? നോക്കൂ. ഇല്ല മാതാജി. കാണുന്നില്ല. നമ്മൾ പറയാറില്ലേ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൻ മംഗളൂരു എന്ന്. അപ്പൊ ഇതാണ് ഈ രാധാ ഗോവിന്ദ ശ്രീ ശ്രീ മംഗളൂരിന്റെ ഇതാണ് ഇസ്കോൻ മംഗളൂരു കുലായി. നമ്മൾ പറഞ്ഞില്ലേ മംഗലാപുരത്തുള്ള ആ കുലായി, ആ അമ്പലത്തിന്റെ കാര്യമാണ് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ. അതാണ് അവിടുത്തെ അർച്ചാ വിഗ്രഹങ്ങൾ. നമ്മളിപ്പോ പറഞ്ഞില്ലേ അർച്ചാ വിഗ്രഹങ്ങൾ, അതാണ് എന്താണ് രാധാ ഗോവിന്ദാണ് അവിടുത്തെ. അപ്പൊ ആ അമ്പലമാണ് ഇത് കാണുന്നത്. ഈ കാണുന്നത് അവിടുത്തെ അമ്പലമാണ്. ഇതാണ് ആ അമ്പലം, മംഗളൂരു, അതായത് മംഗലാപുരത്തുള്ള അമ്പലമാണിത്. ഇതാണ് അവിടുത്തെ അമ്പലം. അപ്പൊ അത് പണിതുകൊണ്ടിരിക്കുകയാണ്, കുറച്ചും കൂടി ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇതാണ് റെസിഡൻഷ്യൽ കോളേജ് എന്നൊക്കെ അവിടെ എല്ലാം ഒരുവിധ എന്താ പറയാ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് അവിടെ. അതായത് ഭഗവത്ഗീത റെസിഡൻഷ്യൽ കോളേജ് എന്ന് പറഞ്ഞാൽ അവിടെ സ്വയം അക്കോമഡേഷൻ ഉണ്ടാവും. അവിടെ എല്ലാ ഈ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പഠിക്കാനും അവിടെ നിന്ന് താമസിച്ചുകൊണ്ട് അവിടെ എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ മനസ്സിലാക്കാനുള്ള ഒരു സ്ഥലം അത് പണിതുകൊണ്ടിരിക്കുകയാണ് ഇവിടെ അമ്പലം. ഈ അമ്പലം ഇത് ഇത്രയൊക്കെ ആയി. ഇവിടെ അമ്പലം ഈ പണികളൊക്കെ കഴിഞ്ഞ അതാണ്. ഇവിടെ അമ്പലത്തിന്റെ ആ കോളേജ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അമ്പലം. അവിടെ ഇത് ഇങ്ങനെ പല സേവകളും നടക്കുന്നുണ്ട് അവിടെ. അതായത് ഗോസേവ, ഗോശാല ഉണ്ട് അവിടെ, ഗോശാല ഉണ്ട്. പിന്നെ അന്നദാനം, നിരന്തരം സ്ഥിരമായി അന്നദാനം നടക്കുന്ന ഒരു ഇതാണ്.
പിന്നെ ഇതാണ് അണ്ടർസ്റ്റാൻഡ്. നമ്മളിപ്പോ നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ടുള്ളത് അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days, അതായത് ഭഗവത്ഗീത 18 ദിവസത്തിൽ എന്ന കാര്യങ്ങളും കൂടി ഉണ്ട്. ഇതാണ്. പിന്നെ പല സേവകളും അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സേവനങ്ങളുണ്ട് അവിടെ. സുദാമ സേവ, പല സേവകളും അവിടെ ഓരോ സേവനങ്ങൾക്ക് ഒരു ഭാഗ്യമുണ്ട് നിങ്ങൾക്ക്. ഇപ്പൊ ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് ഭഗവാന്റെ കാര്യങ്ങളിൽ താല്പര്യമുള്ളവർക്ക് ഭഗവാൻ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ഭഗവാൻ അല്ലേ, ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുക, ഒന്നും പറ്റില്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ എങ്ങനെയും ചെയ്യാം നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ. ഇപ്പൊ നമുക്ക് സ്വയം ചെയ്യാൻ പറ്റില്ലെങ്കിലും ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ സഹായിക്കുമ്പോൾ എന്താണ് അത് സംഭവിക്കുക, അതും ഭഗവാന്റെ ആ ഭക്തിയുത സേവനം തന്നെ, അതിലും നമുക്ക് പരിപൂർണത നേടാൻ കഴിയും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇത് അവിടുത്തെ അഡ്രസ്സും അവിടുത്തെ ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. താല്പര്യമുള്ളവർക്കൊക്കെ ഓരോ സേവനങ്ങൾ. അപ്പൊ അവിടെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ കൺസ്ട്രക്ഷൻ നടക്കണം, അതായത് റെസിഡൻഷ്യൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ജ്ഞാനത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഭഗവാന്റെ കാര്യങ്ങൾ, ഭാഗവതം, ഭഗവത്ഗീത എന്നുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് അവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അമ്പലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ നമുക്കൊരു എന്താ പറയുക, ഒരു സിമെന്റ് ആയിട്ടോ ഒരു സ്ക്വയർ ഫീറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഗോശാലയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അന്നദാനത്തിന് വേണ്ടിയിട്ടോ പല പല സേവകളും അവിടെ ലഭ്യമാണ്. അപ്പൊ ഇതാണ് അവിടുത്തെ ഗോദാനം ഉണ്ട്, അവിടെ ഗോസേവ ഉണ്ട്, എല്ലാം പലതും ഉണ്ട് അവിടെ. ഇതാണ് മംഗലാപുരത്തുള്ള ആ ശ്രീ രാധാ ഗോവിന്ദന്റെ ആ അമ്പലത്തിന്റെ ഇതാണിത്, ഡീറ്റെയിൽസ് ആണ്. അപ്പൊ ഇവിടെ 12 ഭാഷകളിലാണ് എന്താ പറയാ ഭഗവത്ഗീത നടക്കുന്നത്. അപ്പൊ ഇത് ഇപ്പൊ 58ാമത്തെ ബാച്ച്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവർ ആരാണ്? എന്റെ വ്യക്തിരൂപത്തിൽ എല്ലായ്പ്പോഴും തന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവർ. അതെ, ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നത്, അതെ, മുഴുകിയിരിക്കുന്നത്. പിന്നെന്താണ്, എങ്ങനെയുള്ളവർക്ക്, അതെ, എങ്ങനെയുള്ളവർക്ക് പുരോഗമനത്തിന് പ്രയാസമാകും എന്നാണ് ഭഗവാൻ പറയുന്നത് 5-ല്. എങ്ങനെയുള്ളവർക്കാണ്? പരമപുരുഷന്റെ അവ്യക്തവും ഭാവത്തിൽ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആരാധിക്കുന്നവർക്ക് അത് വളരെ എന്താ പറയുക ദുഷ്കരമാണ്, പ്രയാസമാണ് ആ മുന്നേറ്റം എന്ന് ഭഗവാൻ പറയുന്നു. അർച്ചാ വിഗ്രഹത്തെ പറ്റി പ്രഭുപാദ എന്തിനെ കുറിച്ചാണ് ഉപമിച്ചിരിക്കുന്നത്, പറഞ്ഞത് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? അർച്ചാ പെട്ടിയോട് ഉപമിച്ചിരിക്കുന്നത് പ്രാധാന്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്, അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയപ്പെടുന്നു. ആ വിഗ്രഹം തപാൽ പെട്ടിയോടാണ് അവതാരമാണ്. അതാണ്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? പരമദിവ്യതപുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുകയും അപ്രകാരം നീ എപ്പോഴും എന്നിൽ തന്നെ വാഴും. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം വളർത്തുക. സർവകർമ്മ ഫലങ്ങളെയും തിരിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അതെ, ത്യാഗത്തിൽ നിന്നാണ് മനഃശാന്തി ഉണ്ടാവുന്നത്. എങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്? എങ്ങനെയുള്ള ഭക്തനാണ്? മത്സരം കൂടാതെ സർവ്വജീവസത്വങ്ങളും സ്വസ്ഥമായി അവകാശബോധവും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഈ ഭക്തിയോഗത്തിൽ എന്താണ് ഭഗവാൻ മെയിൻ ആയിട്ട് പറയുന്നതെങ്കിൽ, ഭഗവാൻ ഭക്തി എങ്ങനെയാണ്, നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കേണ്ടത്, പിന്നെന്താണ് ആ ഭക്തി ചെയ്യുമ്പോൾ ആ ഭക്തന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത് ഭഗവാൻ. നമുക്ക് ആ ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനുള്ള വഴികളും പിന്നെ ഒരു ഭക്തന്റെ ഗുണങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നൊക്കെയാണ് ഭഗവാൻ ഇവിടെ ഭക്തിയോഗത്തിൽ പറഞ്ഞത്. അപ്പൊ ഇന്ന് ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അതായത് ഹരേ കൃഷ്ണ മാതാജി, ധന്യ മാതാജി എന്തെങ്കിലും പറയുന്നുണ്ടോ? അപ്പൊ ഈ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാൻ കഴിയും എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത് നമുക്ക്. അപ്പൊ എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. മനസ്സിലായില്ലേ എല്ലാവർക്കും? സംശയങ്ങളൊന്നുമില്ലല്ലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.